Normally, holidays, you know, Sunday is a holiday. There are so many holidays like Karkidaka Vavu, there is a holiday. Lots of other holidays, you know, regional and national holidays. Okay. What about your interest? Whether the online classes will be available in the holiday or not? That's good or bad? Suppose Karkidaka Vavu is coming. When is Karkidaka Vavu? You know, we are in the month of Karkidakam. They say worship, religious worship also there. Karkidaka Vavu. In that, there is a school holiday, but now there is no school at all. We are conducting online classes. In other states, not only in Kerala, other states, they don't have classes. Okay. So, Uswan, Ashiva, what happened? I can't see you in the screen, no? You're not there? Okay. My question is that, Nasir Babu, please, all of you please unmute, no need to mute. So one. Many times I told you like this, no? Many teachers, they are in the class, many times they are telling, silent please. If it is a comment, if it is once, no need to repeat again. Repetition will be boring. Not for boring to me, I am commenting. That will make boring for you. That's why I'm talking. Okay. Yeah, tell me please. My question is that these type of religious holidays or national holidays or what's called local holidays, international holidays are there now. In which online class is possible, not whether that is good or bad. Normally I have to take a decision. Today we have a parent interaction also. I will ask with the parents also this thing. Then we'll make it. Yeah. Tell me. Do you hear my questions? Yes. Yeah. Safwan, please answer me. In the holidays, whether we need a class or not. Question first to Sakura, then Asiya Babu, then Rose. Okay. No. Class no need. Yeah. Saturday and Sunday will be our screen free day. That day there is no class. In every week, Saturday and Sunday. We'll go announce for the screen free day. No need for a class. No, Saturday. Yeah? No, Saturday is the class. Class is there. Yeah, that's okay. This week, okay. Next week onwards, no. We'll make a change. And your note correction will be due in the Saturdays. Saturday and Sunday, there is no classes. But I'm asking in between some holidays will come. Like Karkidaka Vavu, Deepavali, then Mahanami, like, you know, a lot of holidays. Nibidinam, then a lot of holidays. Sri Narayana Guru, Gandhi Jayanti, lot of holidays. I don't know. In that holiday, whether need a class or not. Question again to Safwan. I'm recording this one. That's why those who are not attending this program, will upload in the YouTube also. Your parents, teachers, other students will see. First, I will ask you because it's for you. School is for children. That's why I'm asking this. Yeah. Whether we need a... Yeah. Tell me. Question goes to Asiya Babu. No, sir. Yeah? No. You don't need a class. No. Yeah? No. A holiday, we fully holiday. Full day. Our class is only 20 minutes. Reduce the periods, sir. Huh? Yeah? Reduce the periods. Yeah, 20 minutes. No?
Already reduced from 1 hour, we reduced to 30 minutes. So, that's 30 minutes. We are in 10th or 9th or plus 2. Which class? 9th. Yeah? 9th. 9th. Oh. Asya Babu, which class? 9th. Sakwani, which class? 6. You need A1 in all the subjects. You have to score the marks. Your parents are paying huge amount to your school. Fee, tuition fee, it's not free, you know. It's a private school, it's a CBSE affiliated school. As per your parents, they are working hard, they are paying fee. Clear, free at home, you know? Government school, in government school, there's no fear. At least you don't want classes in the holidays like Karta Babu, Gandhi Jayanti, all the calendar. In the calendar, there is black, sorry, in red in numbers, it's dangerous, no? Red in. Okay. Rose, tell me an answer first, because I have to draft the timetable again. I'm waiting for the 7:30 onwards. I have a class meeting for the 10th grade parents. Then 10:30 to 12:30 afternoon meeting. Supported meeting world. The principals, teachers, and the parents from different schools. We will discuss from there also. Actually, CBC is not started anywhere in the class. The situation is very dangerous. But in Kerala only it's doing like this. Even the government schools are running classes. Among them, our schools. We are connecting classes. Even the morning has to be, no school is not doing that. Sapuan? Where is your mother? Where is your mother? I think your mother is a teacher, no? Yeah. Please call. Please call your mother, and mother can do kitchen work at when? Kitchen work after 10 minutes or 5 minutes. Rose, you called your mother. Should I talk with your mother? She's not well. Yeah? Headache. Yesterday I talked with someone. Now it's headache. Using some medicine. Your father is there? No. Papa is there? I don't know. I'm asking you, Rose. Your papa is there? Prayer. Prayer. When prayer over? I don't know. 1 hour. I can wait, no problem, because today is holiday for you. You don't have any classes, no? You cannot say holiday. Asya Babu, what about your mother? Huh? What about your parents is there? Ah, bad, sir. Oh, you called? Sapuan. Sapuan, why you switched off your microphone now? Many times I told you. Call your mother. It's not well, sir. Coming. Okay. Asya Babu and Asya Babu's mother. The phone also fit along with your mother. Manuela, we are discussing a very serious issue. We are in 9th, 8th, 7th, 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 പക്ഷേ അതിനിടയിൽ ഇപ്പൊ കർക്കിടക വാവ് അപ്പൊ അതിന് ഗാന്ധി ദിനം ഗാന്ധി ജയന്തി ഇങ്ങനെ കുറെ കഴിക്കുന്നുണ്ട്. Yeah. അപ്പൊ ഇത്രയും ദിവസങ്ങളിലെ ക്ലാസ് വേണം വേണ്ടെന്ന് നമ്മൾ ചോദിച്ചു.
കാരണം അതിനനുസരിച്ച് വേണം നമുക്ക് ടെസ്റ്റ് സെറ്റ് ചെയ്യുന്നത്. നോർമലി ഇപ്പോ സി ബി എസ് ഇ ഒരു സ്ഥലത്തും ക്ലാസ് ആരംഭിക്കില്ല. നയൻത്ത് ടെൻത്ത് പാറ്റേൺ മാത്രമേ പറഞ്ഞു. യെസ്റ്റർഡേ സി ബി എസ് ഇ കോൺഫറൻസ് സി ബി എസ് ഇ ചെയർമാൻ ലൈവ് സൂം ഇന്ററാക്ഷൻ നടത്തിയിരുന്നു. അപ്പൊ അതിന് അപ്പൊ അതിലൊക്കെ പറയുന്നത് നമ്മള് ഡിജിറ്റൽ ലിറ്ററസി കൂടുതൽ കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിന് ഒരു ടീച്ചർ രീതിയിലൊക്കെയാണ് ഡിസ്കഷൻ നടക്കുന്നത്. ഡിജിറ്റൽ പക്ഷേ ഇപ്പൊ എവിടെയും ക്ലാസ്സിലൊന്നും ആരംഭിച്ചിട്ടില്ല. കമ്മ്യൂണിക്കേഷൻ ആഫ്റ്റർ ഈ ഓഗസ്റ്റ് 15-ന് ശേഷമാണ് എം എസ് ആണെങ്കിൽ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പറ്റില്ല. കേരളത്തെ പോലെ സെൻട്രൽ സിലബസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പം കേരളത്തിലാണെങ്കിൽ യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്യുന്ന പഠിക്കാൻ പറ്റില്ല. അപ്പൊ എന്റെ ചോദ്യം നമ്മള് ഈ ഹോളിഡേസ് കർക്കിടകമാവും, അതുപോലെ തന്നെ ധാരാളം കലണ്ടർ ഹോളിഡേസ് ഹോളിഡേസ് ഇതിന് ഹോളിഡേസ് അവരെ എന്താണ് എങ്ങനെയാണ് ഒരു കല്യാണം വീട്ടിൽ അവർ ഫ്രീ ആയിട്ട് വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് പഠിക്കുന്നതാണ് പുസ്തകങ്ങൾ പഠിപ്പിക്കാൻ ലൈഫ് സ്കിൽസ് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ വാട്സ് യുവർ ഒപ്പീനിയൻ റോസ് പോയ റോസ് വി വാണ്ട് ടു സീ യു സ്മൈലി ഫേസ് ദീപ മിസ് ഇല്ലല്ലോ ദീപ മിസ് ക്ലാസ് ടീച്ചർ കൺസ്റ്റന്റ് നമ്മുടെ ചർച്ചാവിഷയം കർക്കിടകണ്ടല്ലോ. ഇങ്ങനെയുള്ള റിലീജിയസ് ഹോളിഡേസ് അതുപോലെ തന്നെ നാഷണൽ ഇന്റർനാഷണൽ ലോക്കൽ ഹോളിഡേസ് വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, സാറ്റർഡേ ആൻഡ് സൺഡേ സ്ക്രീൻ ഫ്രീ ഡേയ്സ് ആണ്. അന്ന് നമുക്ക് ഓൺലൈൻ ക്ലാസ്സിൽ തീരെ ഉണ്ടാവില്ല. പകരം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട്ടില് അവർ പല ക്ലാസ്സുകളിലും എൻഗേജ് ചെയ്യും, അത് നമ്മൾ മോണിറ്റർ ചെയ്യും. അതിന്റെ സെഷൻ ഉണ്ട്. അതോടൊപ്പം അന്നാണ് നോട്ട് കറക്ഷൻസ് ആണ്. അപ്പൊ അത് പേരൻസിന്റെ സൂപ്പർവിഷനും നോട്ട് കറക്ഷൻ ടീച്ചേഴ്സിന് പലപ്പോഴും കറക്ഷൻ സാധിക്കില്ല. ഓരോരുത്തരും നോട്ട് കുറച്ച് കൊടുത്ത് അത് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പുറത്തുള്ള ഒരു എക്സ്പേർട്ട് ചെയ്യാൻ സി എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ നല്ല എഡ്യൂക്കേറ്റഡ് പേരൻസ്. സഫാന്റെ ഉമ്മ ടീച്ചറാണ് സാർ, ഉമ്മയുടെ പേരൻ്റെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് ആണ്. അതെ. അപ്പൊ ഞാൻ പറയുന്നത് പേരൻസിന് നന്നായിട്ട് കുട്ടികളെ പഠിപ്പിക്കാവുന്നതാണ്. പക്ഷെ നോട്ട് കറക്ഷന്റെ കാര്യത്തിൽ ടീച്ചേഴ്സ് നോട്ട് കൊടുക്കുന്നു. ഓക്കെ, നോട്ട് കൊടുക്കുന്നത് റൂം ക്ലാസ് വേണ്ട, ചില വാട്സപ്പിൽ നോട്ട് കൊടുക്കുന്നു. ആ നോട്ട് അവര് കറക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞ ഇന്നും നമ്മൾ മോർണിംഗ് അപ്ലോഡ് ചെയ്യും. ഇത് പറഞ്ഞ ആണ് അറ്റൻഡ് ചെയ്യാത്ത ആളുകൾക്കും ഈ മെസ്സേജ് കിട്ടാനുണ്ട്. എന്നിട്ട് ഇതിന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് അവർക്ക് ടൈപ്പ് ചെയ്യും. അപ്പൊ നമുക്കത് കാണാം. അപ്പൊ നമുക്കത് പുറത്തുള്ള ആളുകൾ കറക്റ്റ് ചെയ്യും. ഓക്കെ, ഇതല്ലാത്ത നോട്ട് കറക്ഷൻസിൽ പേരൻസിന് ചെക്ക് ചെയ്തിട്ട് ചെയ്യാം. ചെക്ക് ചെയ്യാം. മറ്റൊന്ന് നമ്മൾ ഓൺലൈൻ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യും എക്സ്പേർട്സ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെ നോക്കാം. ഓക്കെ, അപ്പൊ അതിനാണ് സാറ്റർഡേയും സൺഡേ രണ്ട് ദിവസം നമ്മൾ അത് ഇപ്പം ക്രിസ്ത്യൻസ് ഹോളി മാസ് കുർബാന റോസ് ക്രിസ്ത്യൻസ് എത്ര സമയം ഉണ്ടോ? ഈവനിങ് ആഫ് ആൻ അവർ പങ്കെടുക്കാറുണ്ടല്ലോ. എനിക്ക് സ്ക്രീനിൽ ഫേസ് കാണാൻ പറ്റുമോ?
is happy morning. Happy morning. Ma'am's name? Jolly. Jolly Joy. ഐറിൻ സി ജോയിയും കൂടി നിങ്ങളെ കൂടെ ഇരിക്കാം. ആ ഉണ്ട് ഇരിത്ത ഐറിൻ. അവരെ പപ്പ ഉണ്ടോ? പപ്പ ഇല്ല, ജോലിക്ക് പോയോ? ആ ഓക്കെ. ടെൻത് സ്റ്റാൻഡേർഡിലെ പാരന്റ്സിന്റെ മീറ്റിംഗ് ആണ് ഇന്ന് 7:30 നടക്കുന്നത്. ചില പാരന്റ്സ് സെഫ്വാന്റെ സെഫ്വാൻ ഉണ്ട്, സെഫ്വാൻ 6th സ്റ്റാൻഡേർഡിലുണ്ട്. സെഫ്വാന്റെ ഉമ്മ ഒരു ഗവൺമെന്റ് സ്കൂളിൽ ടീച്ചറാണ്. നമ്മുടെ ക്ലാസ് ടീച്ചർ ഉണ്ട്, ദീപാ മിസ് ഉണ്ട്. റോസ്, റോസിന്റെ അമ്മക്ക് അമ്മയായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു. റോസ് 9th സ്റ്റാൻഡേർഡിലാണ് അല്ലെ? അല്ലെ? ആണോ? 10th റോസ്വിയാണ്. റോസ്വിയാണ് 10th. ഓക്കെ, ദാറ്റ് റോസ്വിയ ഇതിൽ വന്നിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞ റോസ് ഉണ്ട്. റോസ് 9th സ്ഥിരമായിട്ട് നമ്മുടെ സ്കൂളിൽ പങ്കെടുക്കുന്ന ആളാണ്. അവരുടെ അമ്മയായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു. അമ്മക്ക് തലവേദന ആണെന്ന് പറഞ്ഞു. മോർണിംഗ് ഹോസ്പിറ്റലിൽ പോകുന്നു റോസ്. ഐ നീഡ് യുവർ പാരന്റ് നൗ. യുവർ പപ്പ ഓർ മമ്മ ഹു ഈസ് ദേർ ഇൻ ഹോം? പ്രയറിലാണ്. പ്രയർ എപ്പോ കഴിയും? അതറിയില്ലേ. എന്തായാലും ഇറ്റ് വിൽ ടേക്ക് 1 hour മാക്സിമം അല്ലേ? ഓക്കെ, ദെൻ സാന്ദ്ര വർഗി. യെസ് സർ. ഓക്കെ, വെർ ഈസ് യുവർ പാരന്റ്? യാ ഐ ഡോണ്ട് നോ. ആയിരിന്റെ വോയിസ് ഒക്കെ കേട്ടിട്ടുണ്ടോ? മാംഗോസിൻ റേഡിയോയിലേക്ക് വേണ്ടിയിട്ടുണ്ടോ? പക്ഷെ അത് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം അതിന് പോസ്റ്റ് ചെയ്തപ്പോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു. നമ്മൾ പുറത്തേക്ക് ഔട്ട് ചെയ്യുമ്പോൾ, ദാറ്റ്സ് വൈ മേ ബി ടുമോറോ വിൽ ഡു ദാറ്റ്സ് വൈ. നല്ല കമന്റ് ആയിരുന്നു. ഞാനത് അയച്ചു കൊടുത്തത് സുല്ലംസ്ലാം സയൻസ് കോളേജിലുള്ള ഒരു ഇംഗ്ലീഷ് ടീച്ചറുണ്ട്. എം എ റഹ്മാൻ എന്നുള്ള ഒരു ഡോക്യുമെന്ററി ഫിലിം മേക്കർ ഉണ്ട്. ഇസ് എ കോളേജ് പ്രൊഫസർ. അവളുടെ വൈഫാണ് ജാഹിറ. അവർ വൈഫിനോട് നേരിട്ട് ഇന്ററാക്ഷൻ, അവരെ കല്യാണത്തിലേക്ക് പങ്കെടുത്താണ്. അവരെ അതിനെ കുറിച്ച് നല്ല അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തു. വോയിസ് മോഡുലേഷൻ എന്ത് ചെയ്യാം, കുറച്ചുകൂടി സിമ്പിൾ ആക്കാം. നമ്മൾ ആർ ജെ റേഡിയോ ജെക്കീസിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന രീതി തന്നെ വേണമെന്നില്ല. കുറച്ചുകൂടി നാച്ചുറൽ സൗണ്ട് വേണം. ബട്ട് ഇറ്റ്സ് ഗുഡ്, നല്ല പ്രൊഫഷണൽ ആണ്. പക്ഷെ കുറച്ചുകൂടി നാച്ചുറൽ ആക്കണം എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ ഓൺലൈൻ എഡ്യൂക്കേഷൻ. അപ്പൊ എന്റെ ഒരു ചോദ്യം, ഫസ്റ്റ് എന്റെ ചോദ്യം, സാറ്റർഡേ സൺഡേ രണ്ട് ദിവസം ഫ്രീ ഡേ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അന്ന് ഓൺലൈൻ ക്ലാസ്സുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നോട്ട് കറക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും സാറ്റർഡേ സൺഡേ. ഓക്കെ, പക്ഷേ ഞാൻ ചോദിക്കുന്നത് കർക്കിടക വാവ് അങ്ങനെയുള്ള അവധിയുണ്ടോ? ടീച്ചേഴ്സ് ഹോളിഡേസ്, ലോക്കൽ ഹോളിഡേസ്. ഇപ്പൊ സാന്ദ്രയുടെ അമ്മയാണോ മമ്മയാണോ? നിങ്ങളെ മൈക്ക് ഒന്ന് മ്യൂട്ട് ഓഫ് ചെയ്യാം, മൈക്ക് ഓൺ ചെയ്യണം. ഓക്കെ, ഓക്കെ. അപ്പോ ഈ റിലീജിയസ് ഹോളിഡേസ് നമുക്ക് ക്ലാസ് വേണോ വേണ്ടേ എന്നുള്ളതാണ് ചോദ്യം. സെഫാന്റെ ഉമ്മ പറഞ്ഞു തരുന്നത്. നമ്മളുടെ ടൈം നേരത്തെ 1 hour റെഡ്യൂസ് ചെയ്ത് നമ്മൾ ഒരു പീരീഡ് 20 minutes ആയി കൊടുക്കണം. മാക്സിമം 20 minutes, അതിൽ കുറക്കാണ് വേണ്ടത്. പിന്നെ മാത്രമല്ല നമ്മൾ ഇനി ഫീഡ്ബാക്ക് ഫോം
കൊടുക്കുന്നു. അതിൽ സ്മൈലി ഇമോജീസ് ഉണ്ടോ? കുട്ടികള് ക്ലാസ്സിൽ ഹാപ്പി ആയിരുന്നു, അവർ വളരെ സാഡ് ആയിരുന്നു, അവരുടെ റിയാക്ഷൻസ് കൂടി കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് ഫോം കൂടി നെക്സ്റ്റ് വീക്ക് ഓൺവേർഡ്സ് നമ്മളൊരു കൂടെ അറ്റാച്ച് ചെയ്യും. അപ്പൊ ക്ലാസ് കഴിഞ്ഞാൽ എപ്പോഴാണ് കുട്ടികൾ ക്ലാസ്സിൽ എത്തിയത്, എപ്പോഴാണ് ക്ലാസ് അവസാനിച്ചത്, കുട്ടികൾ ക്ലാസ്സിൽ ഹാപ്പിയാണ്. അത് ഞാൻ കൺസേൺ ക്ലാസ് ടീച്ചറിനെ, സപ്പോസ് ഐ ആം ടേക്കിംഗ് ക്ലാസ്, ഞാനൊരു ഇംഗ്ലീഷ് ക്ലാസ് അല്ലെ മാത്തമെറ്റിക്സ് ക്ലാസ് തന്നെ എടുക്കണമെങ്കിൽ ഞാൻ ആ ക്ലാസ് മുമ്പ് തന്നെ ഫീഡ്ബാക്ക് ഫോമും എക്സ്പെക്ട് ചെയ്യും. അപ്പൊ അത് ഗൂഗിൾ ഫോമാണ്, സിമ്പിൾ ആണ്, വിത്തിൻ സെക്കൻഡ് യു ക്യാൻ ആൻസർ ഇറ്റ്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റും ക്ലാസ്സിലെ ഹാപ്പിയാണോ എന്നുള്ളത്. എന്നിട്ട് അത് എനിക്ക് തിരിച്ചു കിട്ടും, ആ ടീച്ചർക്ക്, കൂടാതെ പ്രിൻസിപ്പളിനും കിട്ടും, ഓഫീസിലേക്ക് കിട്ടും. ഓക്കെ, ഇവൻ പാരന്റ്സിനും ചെക്ക് ചെയ്യാൻ ആ രീതിയിലുള്ള ഒരു ഹാപ്പിനെസ് കരിക്കുലത്തിന് ഭാഗമായിട്ട് ആൾറെഡി നമ്മൾ പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വീക്ക്, ഇപ്പൊ ഇന്ന് നമ്മുടെ ടീച്ചേഴ്സായിട്ട് പാരന്റ്സായിട്ട് ഇന്ററാക്ഷൻ ശേഷം മൺഡേ ഓൺവേർഡ്സ് അത് ഇംപ്ലിമെന്റ് ആയി. ഓക്കെ, അപ്പൊ നിങ്ങൾ ഉത്തരം പറയൂ, ടൈം ഈസ് പ്രീഷ്യസ്, നിങ്ങളുടെ സമയം വളരെ വലുതാ, പ്രത്യേകിച്ച് ഓൺലൈനിൽ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. നമ്മളെ കുട്ടികൾക്കൊക്കെ എ വൺ കിട്ടണമെന്നും എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. സി ബി എസ് ഇ സിലബസ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും റെഡ്യൂസ് ചെയ്ത സിലബസും പഠിപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം എക്സാമിനേഷനിലല്ലേ പോർഷൻ മാറുന്നുണ്ട്, അവർക്ക് നോളജ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം സി ബി എസ് ഇ ചെയർമാനായിട്ട് ലൈവ് ഇന്ററാക്ഷൻ സൂമിൽ ഞാൻ പങ്കെടുത്തായിരുന്നു. അപ്പോ സി ബി എസ് ഇ ഡിജിറ്റൽ ലിറ്ററസിയിലേക്കാണ് കൂടുതൽ പോകുന്നത്. ഇന്ത്യയിലെ മൊത്തം പാൻഡമിക് സിറ്റുവേഷൻ സി ബി എസ് ഇക്ക് ഇത്തരം സ്റ്റാൻഡിംഗ് ഒക്കെ ആൾറെഡി എക്സാമിനേഷൻ ബാൻ ചെയ്തിട്ടുണ്ട്. എക്സാമിനേഷൻ നടത്താൻ പാടില്ല, ആൾറെഡി ഡി ഒ അല്ലെ സെപ്റ്റാൻഡ് മുമ്പൊക്കെ അറിയാം. എക്സാം നടത്തുന്നുണ്ടോ സ്കൂളിൽ? ഇല്ല. എന്താണ് അതിന്റെ നിലപാടെന്നോ? നടത്താതിരിക്കാൻ കാരണം കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കരുതെന്നുള്ളതാണ്. പരീക്ഷ നടത്തുമ്പോഴാണ് കുട്ടികൾക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കല്ലേ. പരീക്ഷ നടത്തുന്നതിനു കുട്ടികൾ പഠിക്കാൻ വേണ്ടി ഇപ്പൊ സർക്കാർ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഡി ഒയുടെ ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവൻ സ്കൂളിന്റെ അഫിലിയേഷൻ പോലും കട്ടാവുന്നത് പരീക്ഷ നടത്തിയായി. ഈ സമയത്ത് പരീക്ഷ നടത്താൻ പാടില്ല, പിന്നെ എക്സാമിനേഷൻ ടേം പോലും ഉപയോഗിക്കരുത്. ഇത് തന്നെയാണ് ബി എഡിലെ നിർബന്ധമൊക്കെ. ഒരു കുട്ടിയെ നമ്മൾ പരീക്ഷ നടത്തുന്ന കുട്ടി അറിയുമ്പോൾ മുൻകൂട്ടി ടൈം ടേബിൾ കൊടുത്തിട്ടല്ല പരീക്ഷ നടത്തേണ്ടത്. നോക്കിയത് സ്കൂളുകളിലൊക്കെ ഞാൻ ചെയ്ത സിസ്റ്റം, അതിന് എക്സാമിനേഷൻ എന്നാണ് പറഞ്ഞത്, ഹാർവെസ്റ്റ് എന്ന് പറയും, ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ. ഇപ്പൊ ഇംഗ്ലീഷ് എക്സാമിനേഷൻ ആണെങ്കിൽ അന്ന് ഇംഗ്ലീഷ് ഫെസ്റ്റിവൽ ആയിരിക്കും. അത് കുട്ടികൾ നല്ല എന്താണ് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് ഇംഗ്ലീഷ് ട്രീ ഒക്കെ ഉണ്ടാക്കി, ക്രിസ്മസ് ട്രീ പോലെ ഇംഗ്ലീഷ് ട്രീ ഒക്കെ ഉണ്ടാക്കി, അന്ന് അമേരിക്കൻ സലാഡാണ് കുട്ടികൾ ഉണ്ടാക്കി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഓക്കെ, ദെൻ റിട്ടേൺ ടെസ്റ്റ് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പരീക്ഷ പനിയെ പോലെയുള്ള അസുഖങ്ങളുള്ള കുട്ടികൾ പോലും പരീക്ഷാ ദിവസം സ്കൂളിൽ, കാരണം അത് അന്നായിരിക്കും ഏറ്റവും വലിയ സെലിബ്രേഷൻ സ്കൂളിൽ നടക്കും. മോർണിംഗ് ടു ഈവനിങ് നല്ല സെലിബ്രേഷൻസ് ആയിരിക്കും, ഗിഫ്റ്റ് ഉണ്ടാവും, ഒരുപാട് ഇവന്റ്സ് ഉണ്ടാവും. നമ്മളത് പിന്നെന്താണ് ചോക്കൗട്ട് ചെയ്യും, ഓരോ ആക്ടിവിറ്റീസ് ഉണ്ടാവും, റിട്ടേൺ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒക്കെ ഗെയിംസിലൂടെ നടത്താം, ഗെയിമിഫിക്കേഷൻ ഉണ്ടാവും. മൊത്തം പാഠമാണെങ്കിൽ ഗെയിമായിട്ടോ ഗെയിമിഫിക്കേഷൻ എന്നാണ് അതിന് ഉപയോഗിക്കുന്ന ടേം. ആ രീതിയിൽ നടത്തും, കുട്ടികൾ പരീക്ഷാ ദിവസം വളരെ ഹാപ്പി ആയിരിക്കും. ദെൻ മലയാളം എക്സാമിനേഷൻ നടത്തും, മലയാളം ഹാർവെസ്റ്റ് ആണ്. അന്ന് കുട്ടികൾക്ക് സംഭാരം ആയിരിക്കും കുട്ടികൾക്ക് കൊടുക്കുന്നത്, കാരണം സ്കൂളിൽ ഫുഡ് കൊടുക്കാറില്ലല്ലോ. അപ്പം ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട ഫുഡായിരിക്കും കൊടുക്കുന്നത്. പരീക്ഷയുടെ പേര് തന്നെ ഹാർവെസ്റ്റ് ആണ്, കൊയ്ത്തുത്സവം എന്ന് ഹാർവെസ്റ്റ്, നോളജ് ഹാർവെസ്റ്റ് ആണ്. ദെൻ ഒരു പ്രാവശ്യം അത് കൃത്യം തന്നെ ഹിതായ സ്കൂളിൽ പങ്കെടുക്കും. 10 വർഷം മുമ്പ് വയ്ക്കുന്ന സമയത്താണ്, സി ബി എസ് ഇ അഫേഴ്സ് സ്കൂളാണ്, സീനിയർ സെക്കൻഡറി. അവിടെ മലയാളം പരീക്ഷയുടെ സമയത്ത് കുഞ്ഞുണ്ണി മാഷായിരിക്കും ഞങ്ങൾ. അപ്പൊ കുഞ്ഞുണ്ണി മാഷ എന്ന് കുട്ടികളോട് പറഞ്ഞതെന്ന് പായസം പറഞ്ഞത്, നിങ്ങൾ കുടിച്ച പായസം, പായസത്തിന്റെ പാത്രം നിങ്ങള് നിങ്ങൾ കഴുകി വെക്കണം. അപ്പൊ അതുകൂടെ നമ്മളന്ന് പഠിപ്പിച്ചു. അപ്പൊ മലയാളത്തിന്റെ അന്ന് നമ്മള് പായസം കൊടുക്കും. ദെൻ അറബിക് ഫെസ്റ്റിവൽ, അറബിക് എക്സാമിനേഷൻ ഡേറ്റ് യൂസ് ആയി. സയൻസ് എക്സാമിന്റെ അപ്പൊ ഇങ്ങനെ പരീക്ഷ ഒരു ഉത്സവമാക്കി മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നം, ഇങ്ങനെ ഒരു ഓർഡർ സർക്കാരിന് എടുത്തിട്ട് വരില്ല. ഇത് പരീക്ഷ വലിയൊരു പീഡനമായിട്ട് നടത്തുന്നു. അതിന് എക്സാമ്പിളാണ് പറയുന്നത്, ടൈം ടേബിൾ മുൻകൂട്ടി കൊടുക്കില്ല, ഓരോ ദിവസം എടുക്കുമ്പോൾ പഠിക്കുകയും. പിന്നെ ചില കുട്ടികൾ നല്ല ബ്രൈറ്റ് ആയിരിക്കും, ചില കുട്ടികൾ കുറച്ച് സ്ലോ ആയിരിക്കും. അത് കുട്ടികളുടെ പ്രശ്നമല്ല, പാരന്റ്സിന്റെ പ്രശ്നമല്ല, ദൈവം അങ്ങനെയാണ് കുട്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങൾ ടൈം ടേബിൾ കണ്ടിരിക്കും, ഓൺ ഡിമാൻഡ് എക്സാം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം, ആഫ്റ്റർനൂണിൽ
ഓൺഡിമാൻഡ് എക്സാം ഓൺ ഡിമാൻഡ് ക്ലാസ് ഇപ്പൊ ഒരാൾ ഒരു പോർഷൻസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ആവശ്യപ്പെടാം, ആ കുട്ടിക്ക് ആവശ്യപ്പെടാം, ഞാൻ ഈ പോർഷൻസ് ഒക്കെ കഴിഞ്ഞ ഐ ആം റെഡി, പ്ലീസ് കണ്ടക്ട് എക്സാം ഫോർ മീ എന്ന് കുട്ടിക്ക് ആവശ്യപ്പെടാം. ഇതൊരിക്കലും സ്കൂളില്ല, എല്ലാ കുട്ടികളും ഇൻഡിവിജ്വലി ഡിഫറെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ പരീക്ഷ ആണെങ്കിൽ സെക്കൻഡ് ക്ലാസ് സ്കൂളില് ഒരു സ്റ്റുഡന്റാണ് അവിടെ എക്സാമിനേഷൻ വന്നിട്ടുണ്ട്, അവർ പേടിച്ചിരുന്നു. കാരണം എക്സാമിനേഷൻ കലണ്ടർ വന്നു കഴിഞ്ഞാൽ സ്കൂളിന്റെ അഫിലിയേഷൻ കട്ട് ചെയ്യും, കാരണം ആരെയും പരാതി കട്ട് ചെയ്യും. എക്സാമിനേഷൻ ആൾറെഡി ഡി ഒക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവര് എക്സാമിനേഷൻ നടത്തുന്ന 8 മണിക്കാണ് മോർണിംഗ് ടു. ഞാൻ സ്കൂളിൽ അധിക്ഷേപിക്കല്ല, ഒരു എക്സാമ്പിൾ മാത്രം പറയാം. മോർണിംഗ് ടു ഈവനിങ് വരെ കുട്ടി ഫ്രീ ആണ്, അന്ന് സ്റ്റഡിയിൽ വേണം കുട്ടി പഠിക്കുക ചെയ്യും. അല്ലെങ്കിൽ എക്സാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക, ദെൻ 8 മണിക്കാണ് പരീക്ഷ നടത്തുന്നത്, ഗൂഗിൾ ഫോമിലാണ് പരീക്ഷണത്, 8 മണിക്ക് അപ്പം വീട്ടില് ഐ നോട്ട് ഇൻട്രസ്റ്റിംഗ്, എന്റെ വൈഫൊക്കെ എന്നെ ഭയങ്കര എന്താണ് തിരക്ക് പിടിച്ചിട്ട് ഇവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. എല്ലാവരും പരീക്ഷ അതായത് CBSE അക്കാദമിക് കഴിഞ്ഞിട്ടൊന്നും ആരംഭിച്ചിട്ടില്ല പറയാം. അപ്പൊ ഇതിനെയാണ് നമ്മൾ പീഡനം എന്ന് പറഞ്ഞത് അല്ലേ. ആണോ നേരം ഒരു കുട്ടി വളരെ സ്വാഭാവികമായിട്ട് പഠിക്കുകയും നാച്ചുറലായിട്ട് പഠിക്കുകയും ആ പരീക്ഷയ്ക്ക് ഒരു ആസ്വദിച്ചുകയാണെങ്കിൽ തീർച്ചയായും. അപ്പൊ ഒരു കുട്ടിയുടെ പരീക്ഷ നടത്തുന്നത് പരീക്ഷിക്കപ്പെടുന്നു. പിന്നെ 10:30 to 12:30 നമ്മുടെ ട്രെയിനിങ് ഉണ്ട് സഹോദരന്റെ കീഴിൽ, പാരന്റ്സിന് വേണ്ടി ജോയിൻ ചെയ്യാൻ CBSE എക്സ്പേർട്സ് ഒക്കെ അതിൽ വരുന്നുണ്ട്, പല സ്കൂളിലും പ്രിൻസിപ്പൾസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിൽ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഡീറ്റെയിലായിട്ട് പിന്നെ വിശദീകരിക്കും, ഞാൻ പോകുന്നില്ല. അപ്പം സഫ്വാന്റെ ഉമ്മയോട് ചോദ്യം ഉള്ളത് ഇതാണ്, നമ്മളവരെ കുട്ടികളെ പരീക്ഷിക്കുന്നു എന്നുണ്ടാകും നടത്തുന്നത് അല്ലേ. പരീക്ഷ ആക്ച്വലി നടത്തുന്നത് ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ടാണ്. കുട്ടി പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി, അഥവാ കുട്ടി പഠിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി അത് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, അല്ല കുട്ടിക്കല്ല. അല്ലെങ്കിൽ അത് അത് സ്കൂൾ മാനേജ് ചെയ്യുന്ന പ്രിൻസിപ്പളും സ്കൂൾ മാനേജ്മെന്റും അതോറിറ്റിക്കുമാണ്. ആണോ ഒരു കുട്ടിയെ നമ്മളിങ്ങനെ പഠിപ്പിക്കുന്നു, പക്ഷെ കുട്ടി പഠിക്കുന്നില്ല, ആരും ഉത്തരവാദിത്തം പഠിപ്പിക്കുന്ന അധ്യാപകനാണോ? അപ്പൊ ഒരു കുട്ടി പറയാണ് ക്ലാസ്സിൽ ചോദിക്കാണ്, ടീച്ചർ നിങ്ങൾ പഠിപ്പിക്കുന്ന രീതി എനിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളെ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്നെ പഠിപ്പിച്ചുകൂടെ എന്നാണ്. എഡ്യൂക്കേഷൻ വളരെ ആണ്, പലപ്പോഴും TDC MA BEd പ്രോഗ്രാം ഒക്കെ വാൾ പേപ്പറിൽ എഴുതി വെക്കും. ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾ പഠിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്നെ പഠിപ്പിച്ചു കൂടെ ചോദ്യം. അപ്പൊ ടീച്ചേഴ്സിന് അവരുടെ സ്ട്രാറ്റജി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന രീതി എനിക്ക് മാറ്റി. ഇതിനാണ് ഇത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഫീഡ്ബാക്ക് ഫോം ഓരോ ക്ലാസ് കഴിഞ്ഞാലും വാങ്ങും, ഗൂഗിൾ ഫോം വിളിച്ചെടുക്കുക, അതുപോലെ കുറച്ച് ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. എന്റെ പേര് എക്സാമിനേഷൻ എന്നല്ല, ഞാൻ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങളോട് ചോദ്യം ചോദിക്കും. അത് ചോദ്യം ചോദിക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് അറിയാം, കാരണം അല്ലെങ്കിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ രീതിയിൽ ഗൂഗിൾ ഫോം ഉപയോഗിച്ച് ടെസ്റ്റ് പേപ്പർ നോക്കി, ഇതിന് ടെസ്റ്റ് പേപ്പർ എന്ന് നമ്മൾ പറയും, ഫീഡ്ബാക്ക് എന്ന് പറയും. ഫീഡ്ബാക്ക് ആണ് കമ്മ്യൂണിക്കേഷൻ. അത് ഗൂഗിൾ ഫോം വളരെ സിമ്പിൾ ആയിരിക്കും, നമുക്ക് യെസ് ഓർ നോ എന്ന് മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ട് ടിക്ക് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും, വളരെ സിമ്പിൾ ആയിട്ട് 15 seconds ആൻസർ ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടാവും. അപ്പൊ നമ്മൾ എക്സാമിനേഷൻസ് നമ്മൾ നടത്തുന്നില്ല, പക്ഷെ അതിന്റെ അവരെ പരിശോധിക്കുന്നില്ല എന്നുള്ളതല്ല, കുട്ടികൾ അറിയാതെ തന്നെ അവർ പഠിക്കുന്നുണ്ടോ നോക്കി. ഇതാണ് നമ്മുടെ രീതി. അപ്പം സ്കൂളുകളിലിപ്പോ പരീക്ഷയ്ക്ക് നിരോധിച്ചത് തെറ്റായ രീതിയിൽ അധ്യാപകർ പഠിക്കുന്നത് കൊണ്ടായിരിക്കാം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്റെ ആദ്യത്തെ ചോദ്യം ഇതായിരിക്കും, നമ്മൾ ഈ കർക്കിടവാവ് തുടങ്ങി ആദ്യം ഇത്തരം ദിവസങ്ങളിൽ നമുക്ക് കുട്ടികൾക്ക് ക്ലാസ് വേണം. അപ്പം സാറ്റർഡേ സൺഡേ അവർക്ക് ക്ലാസ് ഇല്ല, അതിന് പകരം അവർക്ക് സ്ക്രീൻ ഫീഡ് പോകണം, കുട്ടികളുടെ നോട്ട് കറക്ഷൻസ് അത്തരം കാര്യങ്ങളാണ് കുട്ടികൾ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ സാറ്റർഡേ ഉണ്ട്, പക്ഷെ അടുത്ത ടൈം ടേബിൾ മൺഡേ ഓൺവേർഡ്സ് നമ്മൾ പുതിയ ടൈം ടേബിൾ റിവൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ സാറ്റർഡേ സൺഡേ ഹോളിഡേ ആയിരിക്കും, കുട്ടികൾ നോട്ട് കറക്ഷൻസ് ആണ് വേണ്ടത്. നോട്ട് കറക്ഷൻസ് ഇപ്പൊ ടീച്ചേഴ്സിന്
നോട്ട് സ്ക്രീൻ ഷോർട്ട് എടുത്ത് അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് കഴിഞ്ഞാൽ സൂമിൽ നിന്ന് നോക്കാൻ അതുകൊണ്ട് നമ്മൾ നോട്ട് കറക്ഷനായിട്ട് പ്രത്യേക ഏജൻസിയെ തന്നെ ഏൽപ്പിക്കാറുണ്ട്. ചില പാരന്റ്സിനൊന്നും ചെയ്യാൻ പറ്റും. കഴിഞ്ഞ പാരന്റ്സ് പറഞ്ഞു പ്രധാനത്തിന് സെഫാന്റെ ഉമ്മ രണ്ടാം ക്ലാസ് ഗവൺമെന്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറാണ്. അപ്പൊ അവർക്ക് നോക്കാൻ വളരെ എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ കുട്ടിയുടെ കാര്യം കൂടി നന്നാക്കും. നമ്മൾ വേറെ മെത്തേഡ് നമ്മൾ ചെയ്യാൻ പോകുന്നത് സൺഡേ സൺഡേ ദിവസങ്ങളിൽ കുട്ടികൾക്ക് ഒരു പോർഷൻസ് കൊടുക്കും. അത് കുട്ടികളെ തിരഞ്ഞെടുക്കേണ്ടത് എന്നിട്ട് ആ പാഠഭാഗം കുട്ടികൾ പഠിപ്പിക്കാം. എന്നിട്ട് ആ യൂട്യൂബിൽ എന്ത് ചെയ്യാം എടുക്കാം, അത് എനിക്ക് അയച്ചുതരാം, സ്കൂളിലേക്ക് അയച്ചുതരാം, നമ്മളത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. ഒരു കുട്ടി മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം നന്നായി പഠിക്കും. ടീച്ചേഴ്സ് ഡേ അധ്യാപക ദിനത്തിനൊക്കെ പല സ്കൂളുകളിലും മെഡിക്കൽ കുട്ടികളെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കാം. നിങ്ങൾ കണ്ടില്ലേ പത്രത്തിലെ വാർത്തകളൊക്കെ ഉണ്ടോ? ചന്ദ്ര വർഗീസിന്റെ അമ്മ അമ്മ കേൾക്കുന്നില്ല, ചിലത് കിട്ടണില്ല, നെറ്റ് ഇങ്ങനെ ഇതാണോ, സൗണ്ട് ക്ലിയർ ആവണില്ല. ഹലോ, അവർക്ക് സ്വന്തമായിട്ട് എടുക്കാം, നിർബന്ധമില്ല. അവർക്ക് എടുത്തിട്ട് നന്നായിട്ട് പ്രസന്റ് ചെയ്യാം. അപ്പൊ ടീച്ചേഴ്സ് ഇപ്പൊ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ അവിടെ ക്ലാസ്സിൽ ഇരിക്കും, സൂമില് നമ്മളിരിക്കും. സൂമിലേക്ക് നമ്മൾ പോകുന്നില്ല, അവർക്ക് ഇത് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. യൂട്യൂബിൽ അപ്ലോഡ് ഏത് സമയത്ത് നമുക്കത് കാണാൻ പറ്റും. നിങ്ങളത് പേടി പോലെ അല്ല കുട്ടി, ഷെഫാൻ എടുക്കുന്ന എനിക്ക് തോന്നാനില്ല, കാരണം പുള്ളിക്ക് അതിനുള്ളൊരു സ്കില് കുറവാണ്. ഓരോ കുട്ടിക്കും ഓരോ തെറ്റോ. ഷെഫാനെ മുന്നേ ഒരിക്കലും പറയരുത്, ഞാൻ എല്ലാ ദിവസവും രാവിലെ മോർണിംഗ് അസംബ്ലിയിൽ ഷെഫാനെ കാണുന്നതാണ്. വല്ലാതെ ബ്രൈറ്റ് ഉത്തരങ്ങളും ഷെഫാൻ പറയാറുണ്ട്. ഷെഫാന് എന്തായാലും ചെയ്യാൻ പറ്റും. ഓരോ കുട്ടിക്കും ഓരോ സ്കില്ലാണല്ലോ സർ. ഇപ്പൊ ഷെഫാനെ അറിയാം, ഞാൻ പറഞ്ഞ നിങ്ങളുടെ കുട്ടിയാണെങ്കിൽ പോലും ഷെഫാനെ ഞാൻ എല്ലാ ദിവസവും മോർണിംഗ് അസംബ്ലിയിൽ കാണുന്നുണ്ട്. അത് സ്ഥിരം അഞ്ചു മണിക്ക് എഴുന്നേൽക്കണോ, അത് ഇതായിട്ടൊരു ബന്ധമില്ല. അഞ്ചു മണിക്ക് അവന്റെ പ്രേയറിന് വേണ്ടിയിട്ട് അവൻ എഴുന്നേൽക്കുന്നോണ്ട് സ്ഥിരം അവൻ ക്ലാസ്സിലുണ്ടാവും. പക്ഷെ പുള്ളിക്ക് അങ്ങനെ കമ്മ്യൂണിക്കേഷൻ എല്ലാ ദിവസവും അവന് ക്ലാസ് എടുക്കുന്നല്ല, നമ്മളതിന് പ്രിപ്പയർ ചെയ്ത് സീരിയസ്. അയറിൻ എന്തായാലും നന്നായി ക്ലാസ് എടുക്കുന്നെങ്കിൽ ഉറപ്പാണ്. കാരണം അയറിൻ ഒരു ആങ്കറിന്റെ മാംഗോലോ ഉള്ള റേഡിയോ ജോക്കിയേക്കാളും ഗംഭീരായിട്ടായിരുന്നു അവരുടെ ആങ്കറിന് നടത്തി. ഞാൻ വേണമെങ്കിൽ ഫാല അച്ഛനാ മറ്റുള്ള അത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു അഹിറാ റഹ്മാൻ എന്ന ഒരു കോളേജ് പ്രൊഫസർ എനിക്ക് റിപ്ലൈ അയച്ചത് വളരെ ഗംഭീരായിട്ടുണ്ട് പറഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ അയച്ചത്. അയറിന് ക്ലാസ് എടുക്കാൻ കഴിയും ഏതെങ്കിലും ക്ലാസ്? അയറിനും ഭയങ്കര ടെൻഷൻ ആവുള്ളോ അങ്ങനെ ഒക്കെ പറഞ്ഞു അതില് വേദം ഒഴിവ്. പക്ഷെ അയറിന്റെ ഈ ആങ്കറിങ് കേട്ടിട്ട് ഒരു ടെൻഷനും ഇല്ല, അതില് വളരെ കോൺഫിഡന്റ്. അയറിൻ എന്താ ചെയ്തത്? മാംഗോസ്റ്റിൻ, ഇൻഡിപെൻഡന്റ് മീഡിയ, നീതു മിശ്ര ഒക്കെ ചെയ്ത് അല്ലേ? അതില് വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള തന്നെ ആൾക്കാരെ കാണുന്നില്ല, അവള് വേറെ ആരെയും കാണുന്നില്ല, അവള് തന്നെയും കാണുന്നില്ല. അയറിൻ മൊബൈൽ ഉപയോഗിച്ചിട്ട് അത് ഷൂട്ട് ചെയ്യുന്നു. ജസ്റ്റ് ഒരു 3 മിനിറ്റ്, 3 മിനിറ്റോ 2 മിനിറ്റോ മതി, മാക്സിമം 3 മിനിറ്റ്, അത്രയും ആളുകൾ കാണും. എന്നിട്ട് എനിക്ക് അയച്ചിരുന്നു, ഞാൻ അന്ന് പോസ്റ്റ് ചെയ്യുന്നു, ഞാൻ വെരിഫൈ ചെയ്തിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ കറക്ഷൻസ് ഉണ്ടോ ഒക്കെ നോക്കിയിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ അയറിന്റെ ഏതെങ്കിലും ഒരു പോസ്റ്റ് പഠിച്ച പോർഷൻ ആകാം, പഠിക്കാൻ പോകുന്ന പോർഷൻ ആയിരിക്കും, ഇപ്പൊ ടീച്ചർ എടുത്തൊരു ഭാഗമായിരിക്കാം. ഞാൻ പറയുന്നത് എന്റെ മോള് പഠിക്കുന്ന സ്കൂളിൽ അവിടെ 4th സ്റ്റാൻഡേർഡിലാണ്. അവര് പഠിക്കുന്ന റോമൻ ലെറ്റേഴ്സ് ആണ് പഠിക്കാൻ, റോമൻ ലെറ്റേഴ്സ് സാഗർ എന്ന ബുക്കാണ് പഠിക്കുന്നത്, റോമൻ ലെറ്റർ. ഞാൻ ടീച്ചർ കംപ്ലൈന്റ് ചെയ്തു, പ്രിൻസിപ്പളിനോട് കംപ്ലൈന്റ് ചെയ്തു, കാരണം റോമൻ ലെറ്റർ ഇപ്പൊ പഠിക്കേണ്ട ആവശ്യമില്ല. റോമൻ ലെറ്ററിന്റെ കാൽക്കുലേഷൻസ് എന്താണ് അഡീഷൻ, സബ്സ്ക്രാഷൻ, ഡിവിഷൻ ഇതൊക്കെയാണ്. റോമൻ ലെറ്റർ നമ്മൾ ആകെ
ക്ലോക്കിൽ മാത്രമേ ഇത് കാണുന്നുള്ളൂ. 1, 2, 3 അല്ലെ, അപ് ടു 10th വരെ റോമൻ ലെറ്റർ ഉപയോഗിക്കുന്നു. ഇപ്പൊ റോമൻ ലെറ്റർ ഒന്നും ആരും ഉപയോഗിക്കുന്നില്ല. ഇറ്റ്സ് എ വെരി ട്രഡീഷണൽ നമ്പർ, നമുക്ക് യൂസും ഇല്ല. അപ്പൊ ടീച്ചറോട് ഞാൻ പറഞ്ഞു, പ്രിൻസിപ്പളോടും പറഞ്ഞു. അപ്പൊ അവര് അത് ബുക്കിൽ അത് വന്നുകൊണ്ട് പഠിപ്പിക്കാന്നുണ്ടോ, അത് ഒഴിവാക്കാം എന്ന രീതിയിൽ ഇതേ ലെസൺ ക്ലാസ്സിലെ വേറെ കുട്ടി പോസ്റ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് കുറെ ആളുകൾ കണ്ടിട്ടുണ്ട്. വളരെ സുന്ദരമായിട്ട് ഈ കുട്ടി അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതേ ക്ലാസ്സിലെ കുട്ടി, ഞാൻ വേണമെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് വെക്കണം. അപ്പൊ കുട്ടികൾക്കാണ് കുട്ടികളുടെ സൈക്കോളജി അറിയാം. അപ്പൊ ഈ കുട്ടിയുടെ ക്ലാസ് മാത്രല്ല, ഞാനും ഉൾപ്പെടെയുള്ള പാരന്റ് കമന്റ് ചെയ്തത് അതിന് കുട്ടികൾ പഠിക്കട്ടെ, നമ്മള് എന്ത് ചെയ്യാം, അവരുടെ ക്ലാസ് വാങ്ങിച്ചു. ഒരു കുട്ടി ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ ഒരു വിഷയം നിങ്ങൾക്ക് തന്നു, നിങ്ങൾ അത് പഠിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നന്നായിട്ട് പഠിക്കും അല്ലേ. ഉണ്ടോ? ഹൗ ടു മേക്ക് പായസം, നിങ്ങൾക്ക് പായസം ഉണ്ടാക്കാനറിയില്ലേ? ഞാൻ ഐറിന്റെ അമ്മയോട് ചോദിക്കുന്നു. പായസം, പായസം ഉണ്ടാക്കുന്ന ഒരു ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് എന്ത് ചെയ്യും, അത് പഠിച്ച് നിങ്ങൾ. അപ്പം ക്ലാസ് എടുക്കുന്നതുകൊണ്ട് നിങ്ങളൊക്കെ നോക്കി പഠിച്ചിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഉള്ള ഓരോ ഇൻഫർമേഷൻസ് ആളുകളെ പഠിപ്പിക്കുമ്പോഴും നമ്മൾ പഠിക്കും. അതുകൊണ്ടാണ് ടീച്ചേഴ്സ് ഡേക്ക് അധ്യാപക ദിനത്തിനൊക്കെ കുട്ടികൾ ക്ലാസ് എടുക്കുന്നത്, അത് പത്രങ്ങളിലും മീഡിയയിലേക്ക് വരാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ തരുന്നത് എന്തിനാണെന്ന്, കുട്ടികൾ വളരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ സത്യന്റെ ഉമ്മ പറഞ്ഞത് അവന് കോൺഫിഡൻസ് ഇല്ല, അയ്യരന്റെ അമ്മയും പറഞ്ഞത് ഷീ ഈസ് നോട്ട് കോൺഫിഡൻസ്. പക്ഷെ ഞാൻ കണ്ടതിൽ വെച്ച അയ്യരന്റെ വോയിസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്ന് ഈ ആങ്കറിംഗ് ഒക്കെ നടത്തി അയ്യരും സ്വന്തമായിട്ട് നടത്തിയാണോ? അയ്യരും സ്വന്തമായിട്ടാണോ അത് നടത്തിയത്? ഇപ്പൊ തന്നെ പ്ലേ ചെയ്ത് കാണിച്ചത് ടീച്ചേഴ്സിന്റെ മെന്ററിംഗ് ആയിട്ട് ചെയ്യാം. ടീച്ചേഴ്സ് നിങ്ങൾ ക്ലാസ് വാച്ച് ചെയ്യും, അവര് പറയും, അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. പേരന്റ്സ് ഒന്ന് പരിചയപ്പെടുത്താൻ നമ്മള് വേറെ ഫോർമാലിറ്റിക്ക് ഒന്നും പോവാത്ത സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ഇന്ന് 10:30 to 12:30 പാരന്റ്സിന് ഇഫ് യു ആർ ഇൻട്രസ്റ്റഡ് നിങ്ങൾക്ക് നമ്മൾ ട്രെയിനിങ് സെഷൻ നടക്കുന്നുണ്ട് സഹോദയയുടെ. CBSE അക്കാഡമിക് ഓർഗനൈസേഷൻ ആണ് സഹോദയ. സഹോദയ എന്ന ഓർഗനൈസേഷൻ ആണ് സഹോദയ സ്കൂൾ കോംപ്ലക്സ്. നിങ്ങൾക്ക് അറിയാം കലോത്സവങ്ങളൊക്കെ നടക്കുന്ന സഹോദയ കീഴിലാണ്. ഈ സഹോദയയുടെ കീഴില് വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. അത് ന്യൂ ജനറേഷൻ സഹോദയ എന്നുള്ളത് സഹോദയയുടെ പല പ്രിൻസിപ്പൾസും മാനേജേഴ്സും ട്രെയിനേഴ്സ് ഒക്കെ വരുന്ന ഒരു പ്രോഗ്രാം വരുന്നത്. അതിൽ നിങ്ങൾക്കും അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ലിങ്ക് മിസ് ഷെയർ ചെയ്യാം. ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടോ ദീപ മിസ്? യെസ് യെസ് ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടോ? യെസ് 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 ഓക്കേ. സം പേരന്റ്സ് ആർ ജോയിൻഡ് റൂം. ആഹാ ഓക്കേ. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇപ്പോഴും നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല. അപ്പോ സുഫാന്റെ ഉമ്മയും ഐറിൻ സി ജോയുടെ അമ്മയുണ്ട്, സാന്ദ്ര വർഗീസിന്റെ അമ്മയുണ്ട്, ആസിയ ബാബുവിന്റെ ഉമ്മയുണ്ട്. ഓക്കെ, ഇവരൊക്കെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം പറഞ്ഞില്ല. അയറിനെ ഭയങ്കര സ്ട്രെസ് ആവുള്ളൂ എന്നിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എങ്ങനെയാ സെമിനാറൊക്കെ എടുക്കുമ്പോ തന്നെ അവൾക്ക് അങ്ങനെയാ. അപ്പൊ പിന്നെ ഇത് ഇനി അഡീഷണൽ ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ അവളിപ്പോ 10th ലല്ലേ, അതിന് സ്ട്രെസ് നിർബന്ധമില്ല. ഞാൻ പറഞ്ഞത് ഇത് പല ക്വാളിറ്റിയുള്ള ആളുകളുണ്ടാവും നമ്മുടെ ക്ലാസ്സിൽ. അതുകൊണ്ടാണല്ലോ അയറിന് പങ്കെടുക്കുന്നില്ല, പക്ഷെ വേറെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. റോസ് പങ്കെടുക്കുന്നുണ്ട്, അഭിനവ് കൃഷ്ണ പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി. ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ പോലെ ആവില്ല, അതുകൊണ്ട് നിർബന്ധമില്ലാത്ത കാര്യങ്ങൾ. ഇപ്പം ഇത് ടീച്ചറോട് ഞാൻ പറഞ്ഞത് താല്പര്യമുള്ള കുട്ടികളോട് ചെയ്യിക്കാൻ, ദോസ് ഹു ആർ ഇൻട്രസ്റ്റഡ്. അയറിൻ എല്ലാ ദിവസവും ചെയ്യണമെന്നോ ഇങ്ങനെ ചെയ്യണമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ഡോണ്ട് വറി, അയറിൻ എപ്പോഴും ഹാപ്പി ആയിരിക്കണം. ഓക്കെ, പിന്നെ പരീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, CBSE ബോർഡ് എക്സാമിന് നമ്മൾ ഈ പഠിക്കുന്ന പാഠഭാഗം വരും. കാരണം കോവിഡിന് മുമ്പാണ് ഈ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ പ്രിപ്പയർ ചെയ്തത്. ഇപ്പോ റെലവന്റ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ, കാരണം ന്യൂസ് പേപ്പറിൽ നടക്കുന്ന കാര്യങ്ങൾ
കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും കാലക്രമം മാറിക്കൊള്ളും. ഇനി കരിക്കുലൊക്കെ മാറ്റാൻ പോവാണ്. ഇപ്പോഴതിന്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തില്ല, കാരണം ആളുകളൊക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മളെ അധ്യാപകർ, ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകർ പോലും അവരെ പി എസ് സി നിയമനത്തിൽ നല്ല സാൻസിക്ക് വന്ന ആളുകളാണെങ്കിലും ജോലി എന്താണ്, ഹോസ്പിറ്റലുകളിലും ക്വാറന്റൈൻ സെന്ററുകളിലാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആളുകൾ, നമ്മുടെ മന്ത്രിമാര്, പൊളിറ്റീഷ്യൻസ്, അക്കാഡമീഷ്യൻസ് ഒക്കെ ഫുള്ള് എൻഗേജഡാ. കാരണം ഇപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ കണ്ടെയ്ൻമെന്റ് സോൺ വന്ന് കഴിഞ്ഞപ്പോൾ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഹെൽത്ത് ആണ് ഏറ്റവും പ്രധാനം. ഈ സമയത്ത് ഞാൻ പറഞ്ഞു കരിക്കുലം റിവിഷൻ വരും, ഇപ്പൊ ഉള്ള പാഠപുസ്തകങ്ങളല്ല വരിക, ഇപ്പോഴുള്ള കരിക്കുലം വരിക. കാരണം കോവിഡിന് ശേഷവും കോവിഡിന് മുമ്പ് വന്നിട്ടുള്ള രീതിയിലാണ് ലോകക്രമം വരാൻ പോകുന്നത്. അതുകൊണ്ട് ന്യൂസ് പേപ്പറും മീഡിയയും ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളും അറിയണം. ഇത് അറിയണമെങ്കിൽ നിങ്ങൾ മോർണിംഗ് അസംബ്ലിയിലൊക്കെ വന്ന് കുറെ ഇൻട്രാക്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതൊക്കെ പഠിക്കാൻ കഴിയൂ. വെറും പാഠപുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ, പാഠപുസ്തകം അല്ല ടെക്സ്റ്റ് ബുക്ക്, ന്യൂസ് പേപ്പർ ടെക്സ്റ്റ് ബുക്ക്, ഇപ്പൊ നടക്കുന്ന അപ്ഡേഷൻസ് അറിയണം. ഇപ്പൊ ഉദാഹരണത്തിന് കോവിഡ് പ്രോട്ടോകോൾ നമുക്കറിയാം, സാനിറ്റൈസേഷനും മാസ്കും സോഷ്യൽ ഡിസ്റ്റൻസിങ് മാത്രമല്ല ഇമ്മ്യൂണിറ്റി ഏറ്റവും പ്രധാനം, സൂപ്പർ ഇമ്മ്യൂണിറ്റി. ഐറിൻ, എങ്ങനെയാണ് നമുക്ക് സൂപ്പർ ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ പറ്റുക? അല്ല, ഇത്തരം ഞാൻ ഒരാളെ മാത്രം ചോദിച്ചല്ല, നമ്മൾ പാരന്റ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. ലോകത്ത് നടക്കുന്ന വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്, അതിൽ 20 മിനിറ്റ് മാത്രമേ ഡ്യൂറേഷൻ ഉള്ളൂ, ഒരു നിർബന്ധമില്ല. 20 അത്ര, അതിൽ വരുന്നത് വ്യത്യസ്ത സയന്റിസ്റ്റുകളും എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ IMA പ്രസിഡന്റ് വന്നിരുന്നു, ഇപ്പൊ നടക്കുന്ന പുതിയ അപ്ഡേഷൻസ് ചെയ്തു. പിന്നെ ഓരോ സബ്ജക്റ്റിന് എക്സ്പെർട്ടും വരും, വെറും അധ്യാപകർക്ക് മാത്രം പഠിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ലോ. ഓരോ സബ്ജക്റ്റിന് ഈവൻ കരിക്കുലം കമ്മിറ്റി മെമ്പേഴ്സ് പോലും നമ്മുടെ മോർണിംഗ് അസംബ്ലിയിൽ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ കുട്ടികൾ മാത്രമല്ല പങ്കെടുക്കുന്ന, സ്കൂളുകളിൽ. അപ്പൊ സ്കൂളിൽ നടക്കുന്ന നോൺ അക്കാഡമിക് ആക്ടിവിറ്റീസ് നിന്ന് മാറി വെറും പഠനം മാത്രം ചെയ്ത ആളുകൾക്ക് പരീക്ഷയിൽ മാർക്ക് കിട്ടില്ല. കാരണം നോൺ സ്കോളാസ്റ്റിക് അല്ലെങ്കിൽ കോ സ്കോളാസ്റ്റിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സ്കോളാസ്റ്റിക് ആക്ടിവിറ്റിയുടെ ഭാഗം, അതിൽ അങ്ങനെ വേർതിരിവില്ല. അപ്പൊ അതിലൂടെ ഒക്കെ പഠനം നടക്കുന്നു. ഇപ്പൊ നല്ല കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാക്കുക, നല്ല ഇന്ററാക്ഷൻസ് ഉണ്ടാക്കുക, നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാക്കുക, ഇതിനൊക്കെ ഇത്തരം ആക്ടിവിറ്റീസ് യൂസ്ഫുൾ ആണ്. അപ്പൊ അത്തരം ആക്ടിവിറ്റീസിലേക്ക് പേരൻസ് പ്രൊമോട്ട് ചെയ്യണം, അല്ലെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ആയിട്ട് ഇപ്പൊ KG കുട്ടികൾ വരുന്നുണ്ട്, വല്ലതും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ബേസിക് ആയിട്ട് ചോദിച്ച ചോദ്യം ഇതാണ്, ഹോളിഡേയ്സിൽ നമുക്ക് ക്ലാസ് വേണോ വേണ്ടെന്നാണ്. ഐറിൻ സ്വിച്ചുവേട മമ്മ ഒന്ന് പറയൂ. അധികം കുറച്ചിട്ടൊന്നുമില്ലല്ലോ, ഉണ്ടെങ്കിലും എല്ലാതും പഠിപ്പിക്കണം എന്നാണല്ലോ പറയണേ. അപ്പൊ പോർഷൻസ് തീരില്ല എന്നുള്ളൊരു ഇതുണ്ട്. കർക്കിടക വാവ് തുടങ്ങിയ ഹോളിഡേയ്സില് ഓൺലൈൻ ക്ലാസ്സുകൾ ഇതുപോലെ കണ്ടക്ട് ചെയ്യുന്നതാണ് നല്ലത് അല്ലേ. സൺഡേസിൽ വേണ്ട, സാറ്റർഡേ എടുക്കുന്ന. ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞു സൺഡേ സാറ്റർഡേ ഇല്ല, സൺഡേ ഹോളിഡേ ആണ്. ഞാൻ റിലീജിയസ് പ്രേയർ ഒക്കെ ഉണ്ട്, സൺഡേ ഹോളിഡേ ആണ്. പക്ഷെ പഠിക്കുന്ന കുട്ടികൾക്ക് അന്ന് പഠിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, നോട്ട് കറക്ഷൻസ് ഒക്കെ നടത്തുന്നതിന് പ്രശ്നമില്ല, ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടാവില്ല. ദെൻ സാറ്റർഡേ നോട്ട് കറക്ഷൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ പല പേരൻസും ഇങ്ങോട്ട് ആവശ്യപ്പെട്ട സ്ഥാനത്തിൽ സാറ്റർഡേ സൺഡേ നമുക്ക് ഹോളിഡേ ആണ്. സാറ്റർഡേ ഹയർ ക്ലാസ്സിന് വെക്കുന്ന നല്ലതാണ്, ടെൻത്തിന് വെക്കുന്ന നല്ലതാണ്. ശരിക്കും അവർക്ക് മുൻകൂട്ടി പോർഷൻസ് കഴിഞ്ഞാലേ അവർക്ക് ഒരു എക്സാമിനെ ഫേസ് ചെയ്യാനായിട്ട് ഒരു കോൺഫിഡൻസ് വരുള്ളൂ. അപ്പൊ അവർക്ക് മുൻകൂട്ടി കഴിഞ്ഞാലല്ലേ അത് നന്നായി പ്രിപ്പയർഡ് ആയിട്ട് എക്സാം എഴുതാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ഉള്ളത് കൂടി പോകും. സാർ, എന്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്, സാറ്റർഡേ ക്ലാസ് വേണം തന്നെയാണ്. കാരണം ടെൻത്തിനൊന്നും അല്ലെങ്കിൽ എടുത്ത് പോവില്ല, ബാക്കിയുള്ള കുട്ടികൾക്ക് വേണ്ട. ടെൻത്തിനൊക്കെ എന്തായാലും റിവിഷൻസ് ഒക്കെ വേണം. ഇപ്പൊ ഈ ഒരു ഇത് തന്നെ ഞങ്ങക്ക് ടെൻഷനാണ്, ഇത് എവിടെ എത്തുന്ന അറിയില്ല. കാരണം ടെൻത്ത് എന്ന് പറയുമ്പോ എന്തൊക്കെ പറഞ്ഞാലും അതിന്റേതായ വാല്യൂ ഉണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ടെൻത്തില് ഇപ്പൊ പോർഷൻസ് ഒക്കെ കുറച്ചിട്ടുണ്ടെങ്കിലും കരിക്കുലം കുറച്ചിട്ടുണ്ടെങ്കിലും കുട്ടികൾ CBSE നല്ല പെർഫോമൻസുള്ള കുട്ടികളായിരിക്കും. അതാണ് പറഞ്ഞത് സാറേ, അവർക്കൊരു റിവിഷൻസും എല്ലാതും അവർക്ക് ആവശ്യമാണ്. അപ്പൊ പോർഷൻസ് കവർ ചെയ്ത് കഴിയാൻ ഈ ഒരു ടൈമിൽ തന്നെ ഇപ്പൊ നമുക്കറിയാം, നമ്മള് സാധാരണ ക്ലാസ് പോലെ അല്ല ഇപ്പൊ ഒരു 12:30 വരെ ക്ലാസ് എടുക്കുന്നു, അതും 1.5 മണിക്കൂർ 30 മിനിറ്റ് ഒക്കെ ഉള്ളോ.
അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് കവർ ചെയ്യാൻ നമുക്കറിയാം ഏകദേശം കവർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ ഇനി സാറ്റർഡേ എന്തായാലും ക്ലാസ് വേണം എന്നാ തന്നെയാണ് അവര് അതിലേക്ക് വരുള്ളോ. ഇപ്പൊ നമുക്ക് ഈ സ്കൂളിൽ പോണ സീരിയസ്നെസ് എന്തായാലും ഈ ഒരു ക്ലാസ്സിൽ അവർക്ക് നമ്മൾ എത്രക്കെ പറഞ്ഞാലും ഉണ്ടാവില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ട് നമുക്കറിയാം. നമ്മള് എന്തൊക്കെ പഠിക്കി പഠിക്കി എന്ന് പറഞ്ഞാലും അവര് അവർക്ക് ആ ഒരു അത് ആ ഒരു അറ്റ്മോസ്ഫിയറിന്റെ കുഴപ്പമാവും. അതാവും നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാണ്ട്. ഇപ്പൊ പോർഷൻസ് ഇല്ല എന്ന് പറഞ്ഞാലും എക്സാം വരുമ്പോ ഇതൊക്കെ എല്ലാം ഉണ്ടാവും. എല്ലാം നല്ല കണ്ടിട്ടുണ്ടാവും. ഞാൻ ലെനാലേഞ്ചിന്റെ അമ്മയാണ്. എന്റെ മോനുണ്ട് എയ്ത്തില്. അവർക്കിപ്പോ വലിയ പ്രശ്നമില്ല, പക്ഷെ ഹയർ ക്ലാസ്സിനൊക്കെ എന്തായാലും വേണം സാറേ. എന്നിട്ട് അവർക്കൊരു അവർക്ക് ഒരു കോൺഫിഡന്റ് വരണമെങ്കിൽ ഒരു നമ്പർ ഒക്കെ ആവുമ്പോ അവരെ പോർഷൻസ് കഴിഞ്ഞു റിവിഷൻസ് ആവുമ്പോഴാണ് അവർ ഓക്കെ ആവുക. ക്ലാസ് വേണം, സാറ്റർഡേ ക്ലാസ് വേണം. ടെൻത്ത് ടെൻത്ത് അങ്ങനത്തെ ഹയർ ക്ലാസ്സിന് എന്തായാലും വേണം. ബാക്കിയുള്ളവർക്ക് കുഴപ്പമില്ല. ഹോളിഡേസ് വലിയ കുഴപ്പമില്ലല്ലോ സാറ്. ഇപ്പൊ കർക്കിടവാവെന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രത്യേകത ഒന്നും ഇല്ല. ശരിക്കും അല്ല, അത് പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും ചെയ്യണില്ലല്ലോ. മറ്റത് പുറത്തു പോയി അല്ല റിലീജിയസ് ആയിട്ടുള്ളവർക്ക് അറിയാലോ, പുറത്തു പോയിട്ട് നമ്മള് സാർ ഓക്കെ. ഓണത്തിനൊക്കെ നമുക്ക് മുടക്ക് കൊടുക്കാം കുട്ടികൾക്ക്, പക്ഷെ കർക്കിടവാവിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മുടക്ക് കൊടുക്കണ്ട. അതിന്റെ ആവശ്യമില്ലേ? അതന്നെ, അതിന്റെ ആവശ്യമൊന്നും ഇല്ല. ഇപ്പൊ ഞങ്ങൾക്കായാലും ആർക്കായാലും അങ്ങനത്തെ കർക്കിടവാവ് ഇത്ര പുറത്തേക്ക് പോയിട്ട് ഇത്ര ചെയ്യണല്ലോ. അത്രത്തോളം ഇമ്പോർട്ടൻസ് ആരും ഇല്ല. ഇല്ലേ? അതന്നെ. ലോവർ ക്ലാസ്സിന് കൊടുത്തോണ്ട് കുഴപ്പമില്ല. ലോവർ ക്ലാസ് ഇപ്പൊ ഫിഫ്ത്ത് സിക്സ് സിക്സ് വരെ ഒക്കെ നമുക്ക് മുടക്ക് കൊടുക്കണോണ്ട് കുഴപ്പമില്ല. സ്കൂളിന് മൊത്തത്തിൽ ഒരു പോളിസി എടുക്കാനേ പറ്റുള്ളൂ. ഇത്ര അവധി അല്ല, ലോവർ ക്ലാസ്സിന് അവധി മറ്റുള്ളവർക്ക് അവധി എന്നുള്ളതല്ല. അല്ല, നമുക്ക് കർക്കിടവാന അവധിയുടെ ആവശ്യമില്ല. നമ്മള് സൺഡേ ഹോളിഡേ ഒക്കെ അത് ഇതാണ്. ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ആരും അതിന് കംപ്ലൈന്റ് പറയില്ല. കാരണം നമ്മളെല്ലാവരും എങ്ങനെയെങ്കിലും എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കും, ഇത് എങ്ങനെ കവർ ചെയ്യും, എങ്ങനെ ഫേസ് ചെയ്യും പറഞ്ഞിരിക്കുക ഞങ്ങൾ പാരന്റ്സ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കർക്കിടവാവിന് അങ്ങനെ ഒരു ഹോളിഡേ ആവശ്യമില്ല എന്നാണ് എന്റെ അഭിപ്രായം. സാറെ, ഈ 20 മിനിറ്റ്സ് എന്ന് പറയുമ്പോഴേ മാത്സ് ഒക്കെ ആകുമ്പോ ഒരു പ്രോബ്ലം പറഞ്ഞു കൊടുക്കാനുള്ള സമയം ഉണ്ടാവണല്ലോ. അത് അതില് അവർക്ക് ഡൗട്ട് ചോദിക്കലും ആകുമ്പോ കൂടുതൽ ടൈം വേണ്ടി വരും അവർക്ക്. അപ്പൊ 20 മിനിറ്റ്സിലൊന്നും ഒന്നും എത്തില്ല, എവിടേക്കും എത്തില്ല മാത്സ് പ്രത്യേകിച്ചും. അപ്പൊ അതൊക്കെ ടൈം കൂട്ടേണ്ട വരും. അത് അവര് അല്ലെങ്കിൽ അവര് മൊബൈലിലൊക്കെ നോക്കണവർ തന്നെയാണല്ലോ. അത് ടൈം അത്ര കൂടുതലായിട്ടും തോന്നണില്ല, അത് കുറവ് തന്നെയാണ്. അല്ലെങ്കിൽ പോർഷൻസ് കവർ കണ്ടിരിക്കും ആഫ്റ്റർനൂണില്. ദാറ്റ് മീൻസ് ലഞ്ച് കഴിഞ്ഞിട്ടുള്ള ലഞ്ച് കഴിഞ്ഞ് ഈവനിങ് വരെയുള്ള സമയത്ത് ഓൺ ഡിമാൻഡ് എക്സാം, ഓൺ ഡിമാൻഡ് ക്ലാസ് എന്ന് വെച്ചിട്ട് ഇപ്പൊ ഏതെങ്കിലും കുട്ടിക്ക് അങ്ങോട്ട് ആവശ്യപ്പെടണം ടീച്ചറോട്, മിസ് എനിക്ക് കൂടുതൽ സമയം ക്ലാസ് വേണം എന്ന് ആവശ്യപ്പെട്ടാൽ. കാരണം ഇത് റൂൾ പ്രകാരം CBSEയുടെ റൂൾ അനുസരിച്ച് നമുക്ക് ഇപ്പൊ പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്, 6 മണിക്കൂറിലധികം ക്ലാസ് വയ്ക്കരുത്, 3 അങ്ങനെ കൃത്യമായിട്ട് ഗൈഡ് ലൈൻസ് വന്നിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് സ്കൂളിനെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കോർട്ടിലേക്ക് പോയി അവരുടെ റെറ്റിന ക്യാൻസർ വന്നു, ഞാനായിരിക്കും ജയിലിൽ പോകുന്നത്. കാരണം നിങ്ങൾ ആ സമയത്ത് നിങ്ങളൊന്നും ഇത് പറയുന്ന ആളുകൾ ഉണ്ടാവില്ല. ഇപ്പോഴും എന്നെ ടെൻത്തിലെ പോലും പാരന്റ്സ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് സാറിന്റെ കുറെ ഇന്നോവേഷൻസ് നടത്തുന്നുണ്ട്, വളരെ നല്ല കാര്യമാണ്, പക്ഷേ സാറേ ഇത് പതുക്കെ പതുക്കെ ചെയ്താൽ മതി, നമുക്കിപ്പോ അല്ലാതെ തന്നെ വീട്ടിലാണ്. ഞാനൊരു കോൾസ് ഒക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കേൾപ്പിച്ച നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് സാറേ, ഇത്രയും ഇന്നോവേഷൻസ് ഒന്നും നടത്തേണ്ട ആവശ്യമില്ല, കുട്ടികൾ കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കട്ടെ, എന്തിനാ ഇത്ര അധികം ക്ലാസ് എന്ന തെരുവ് പറഞ്ഞ ആളുകളുണ്ട്. എന്നെ എന്റെ പേര് പോലും വിളിച്ചിട്ട് നൗഷാദേ എന്ന് വിളിച്ചിട്ട് അവര് പറയുന്നത് എന്താണ്, എന്തുകൊണ്ട് എന്തിനാ സാർ ഇത്രയും ഇതാക്കുന്നത്, കുട്ടികൾ റിലാക്സ് ആയി നിൽക്കാറില്ല വീട്ടിൽ വേണ്ടത്. മാത്രമല്ല ഇപ്പൊ നമ്മള് പിന്നെ പണം ഇല്ലാതെ നിൽക്കുകയാണ്, ജോലി നഷ്ടപ്പെട്ട് പണം ഇല്ലാതെ നിൽക്കുന്നത് വീട്ടിലല്ലേ തന്നെ ഇതാണ്. പിന്നെ 2-3 കുട്ടികളുണ്ട് നമുക്ക്, അപ്പൊ അവരൊക്കെ മൊബൈലിന്റെ അടിപിടി കൂടിയാണ്. പിന്നെ അതിനിടയ്ക്ക് സാറ് 20 മിനിറ്റ് ആവശ്യപ്പെട്ടവരുണ്ട്. അപ്പം നോർമലി CBSEയുടെ ഗെയിലിനെ വെച്ച് നമുക്ക് പോകാൻ പറ്റും, പക്ഷേ ഏതെങ്കിലും കുട്ടിക്ക് ഇത് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഓൺ ഡിമാൻഡ് ക്ലാസ് എന്നാണ് ആ കുട്ടിക്ക് ആവശ്യപ്പെടാം. ഐറിൻ
ഇരുപത് മിനിറ്റ് ക്ലാസ് കഴിഞ്ഞു. 20 മിനിറ്റ് എന്നാൽ അത് ധാരാളം മതി, കാരണം അറ്റൻഡൻസ് എടുക്കലൊക്കെ നേരത്തെ നടക്കും. ഇപ്പോൾ 9 മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നതെങ്കിൽ 8:30 തന്നെ അവർക്ക് ജോയിൻ ചെയ്യാം, കാരണം അരമണിക്കൂർ ഗ്യാപ്പ് ഉണ്ട് ഓരോ പിരീഡിന്റെ ഇടയിൽ. ജോയിൻ ചെയ്ത് അവിടെ അറ്റൻഡൻസ് എടുക്കൊന്നും ടീച്ചർ ചെയ്യില്ല, ടീച്ചർ നേരെ ഇതിലേക്ക് പോകും. അറ്റൻഡൻസിന് വേറെ ഷീറ്റ് ഉണ്ടാവും, അതിൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഫീഡ്ബാക്കിൽ ഓട്ടോമാറ്റിക്കലി അറ്റൻഡൻസ് വരും. ഓക്കെ, അവർ പേര് വിളിച്ച് അറ്റൻഡൻസ് എടുക്കാനും നിൽക്കേണ്ട ആവശ്യമില്ല. അതുമായി ബന്ധപ്പെട്ട് ടീച്ചേഴ്സ് പ്രോപ്പർ ട്രെയിനിങ് എന്നിട്ട് ആ ഒരു 20 മിനിറ്റ് മാക്സിമം ആണ് അതിന്റെ ഉള്ളിൽ. അത് കഴിഞ്ഞിട്ട് ബാക്കി അവർ വാട്സപ്പ് ഗ്രൂപ്പിൽ, പിന്നെ അതും ഇല്ലെങ്കിൽ ഫോണില് ലാൻഡ് ഫോണോ മറ്റു ഫോണോ വെച്ച് ടീച്ചറെ വിളിച്ച് ചോദിക്കാം. ഓക്കെ, എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇനി അവർക്ക് ക്ലാസ് വേണമെങ്കിലും ടീച്ചേഴ്സ് ഇവിടെ ഫ്രീ ആണ്. ടീച്ചേഴ്സിന് എന്ത് ചെയ്യാം, ഇവർക്ക് ഓൺ ഡിമാൻഡ് ക്ലാസ് എന്ന നിലയിൽ, കാരണം നിങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ക്ലാസ് കൊടുക്കാം. അത് എല്ലാ കുട്ടികളും അങ്ങനെ ആകണമെന്നില്ല. അപ്പൊ നന്നായിട്ട് മെഡിക്കലായിട്ട് പഠിക്കുന്ന പയറിനെ പോലെ പഠിക്കാൻ ആഗ്രഹമുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീണ്ടും വീണ്ടും പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ എല്ലാവരെയും ഒരേപോലെ കൊണ്ട്, ഓരോ കുട്ടിയുടെയും പ്രകൃതി വ്യത്യാസമാണ്, എല്ലാവരും ഒരേപോലെ ആക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നേരത്തെ 1 അവർ നമ്മൾ ക്ലാസ് കൊടുത്തു. അത് പ്രോബ്ലമാറ്റിക് ആണെന്ന് തോന്നിയ അടിസ്ഥാനത്തിൽ നമ്മളത് കുറച്ചു കൊണ്ടു. ഞാൻ മാത്രമല്ല മറ്റു സ്കൂളിലെ കൺസൾട്ട് ചെയ്ത് 45 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. അത് അല്ല, എന്നാലും അവർക്ക് ഒരു ഫ്രീ ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാനും കഴിയുള്ളൂ. മൊബൈൽ സ്ഥിരമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാല് നമ്മുടെ, ഇപ്പൊ എനിക്ക് പോലും വന്നിട്ടുണ്ട്, നമ്മുടെ റെറ്റിന ക്യാൻസർ ആണ് അതിന്റെ ഏറ്റവും വലിയ ഡേഞ്ചർ. അപ്പൊ നമ്മള്, ഞാനതില് സ്ക്രീൻ ഫ്രീ പാരന്റിംഗിൽ ഞാൻ റിസർച്ച് നടത്തിയതാണ്. ഞാനും വൈഫും അതിൽ റിസർച്ച് നടത്തി. ഇതിനു മുമ്പ് കോവിഡിന് മുമ്പ് തന്നെ നമ്മുടെ പാരന്റ്സ് വർക്ക്ഷോപ്പ് നടത്തുന്നതാണ്. ഇപ്പൊ ഫേസ്ബുക്കും ഗൂഗിളും കണ്ടെത്തിയ ആളുകൾ പോലും അവരെ വീട്ടിൽ മൊബൈൽ ഉപയോഗിക്കുന്നു. ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നം ഒരുപാടാണ്. കാരണം നമ്മള് ഈ സമയം കുട്ടി മൊബൈലിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അവരുടെ ഓരോ 20 മിനിറ്റ് കഴിഞ്ഞാലും റൂളാണ്. അപ്പൊ മൊബൈലിൽ അതേപോലെ ഇയർഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ഇയർ ട്രമിനെ പോലും. ഇപ്പൊ എന്റെ വൈഫിന്റെ ക്ലിനിക്കിൽ ധാരാളം കേസുകൾ വരുന്നുണ്ട് ഓൺലൈൻ ക്ലാസ് തുടങ്ങിയിട്ട്. പത്രങ്ങളിലൊക്കെ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടാവുന്നുണ്ട്, മീഡിയയിലേക്ക് വന്ന റിപ്പോർട്ട്. ഇപ്പൊ കർണാടകയിലൊക്കെ ഓൺലൈൻ ക്ലാസ് ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഓൺലൈൻ ക്ലാസ് ഇല്ലാതെ ഒരു, ഞാൻ പറഞ്ഞത് കുറച്ച് 20 മിനിറ്റിന്റെ അകത്തും ടീച്ചർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുട്ടിക്ക് സ്വയം പഠിക്കാൻ പറ്റും. സാർ ഓൾമോസ്റ്റ് സബ്ജക്ട്സ് ആർ ഓക്കെ, ബട്ട് മാത്സ് മാത്സ് ആണ്. ബാക്കിയുള്ളത് മാത്രല്ല, ചെറിയ കുട്ടികൾക്കൊന്നും അതിന്റെ ആവശ്യമില്ല. അപ്പൊ 8th എന്റെ മോൻ ഉണ്ടെങ്കിൽ അത് വേണ്ട. പക്ഷെ 10th വരുമ്പോ ഒന്നും കൂടി നമുക്ക് അത്, നമ്മളിപ്പോ 10th ഒരു പാരന്റ്സും പറയില്ല സാറിനോട് എന്തിനാ അങ്ങനെ, അങ്ങനെ ഒന്നും പറയില്ല എനിക്ക് തോന്നുന്നു. നോർമൽ ആയിട്ട് ക്ലാസിന്റെ എനിക്ക് തോന്നുന്നു 40 മിനിറ്റ്സ് ഒരു കുഴപ്പം ഉണ്ടാവാൻ വഴിയില്ല, അറിയില്ല ഇനിയിപ്പോ. നമുക്ക് 9th ഉം 10th ഉം വിത്ത് യുവർ പെർമിഷൻ, പിന്നെ പിന്നീട് നിങ്ങൾ വാക്ക് മാറ്റരുത്, ഇത് റെക്കോർഡ് ചെയ്യുന്ന വേഷം കൂടിയാണ്. പിന്നെ ഒരു പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തെ ഇങ്ങനത്തെ ഈ കണ്ടീഷനില് അവർക്ക് പുറത്ത് ട്യൂഷൻ പോകാനൊന്നും പറ്റില്ല, അവർക്ക് എന്തെങ്കിലും ക്ലിയർ ചെയ്യണം. ശരിയല്ല, നമ്മുടെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതല്ലെങ്കിൽ അവര് എന്താ ചെയ്യാന്ന് വെച്ചപ്പോ സാറിപ്പോ പറഞ്ഞു 20 മിനിറ്റ് ക്ലാസ് കഴിഞ്ഞു, അവർക്ക് സംശയം. അവര് വീണ്ടും നോക്കുന്നത് ഈ ഗൂഗിളില് വേറെ ക്ലാസ്സുകളാണ്, ബാക്കി മറ്റേ ആപ്പില് വൈജൂസ് ആപ്പ് അങ്ങനെ പോലുള്ള വീണ്ടും അവരത് പ്രിപ്പയർ ആണ്. അപ്പൊ പിന്നെ അവരെ സ്ക്രീൻ ഫ്രീ അല്ലല്ലോ. അല്ലാതെ ഇപ്പൊ ഞങ്ങളെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മാത്സ് ഭയങ്കര, എനിക്ക് ബാക്കിയുള്ള വിഷയമൊക്കെ ഓക്കെ, പക്ഷെ മാത്സ് എനിക്ക് പറഞ്ഞുകൊടുക്കാൻ പറ്റില്ല. അപ്പൊ അവരെന്താ ചെയ്യാ, അവരെന്തായാലും ഈ ഞങ്ങളും പറയും വേറെ ഏതെങ്കിലും നോക്കാൻ പറയും. അവര് സ്വഭാവമായി നോക്കണത് ഈ മറ്റ് ആപ്പുകളൊക്കെ ആവും. അപ്പോഴും ഇവര് ഈ സ്ക്രീൻ ഫ്രീ ഒന്നും അല്ല, അപ്പോഴും അതിൽ തന്നെയാണ് അവര് ശ്രദ്ധ കൊടുക്കുന്നത്. അതില് നല്ലത് ടീച്ചർമാര് പറഞ്ഞുകൊടുക്കുമ്പോ അവർക്ക് അത് കിട്ടാൻ വേണ്ടിട്ടുള്ള സെർച്ചില് അവർക്ക് ഭയങ്കര. പിന്നെ ഇപ്പൊ ഓൺലൈനാണ് സാർ എന്താ പറയണത്, അതൊന്നും ഇപ്പൊ എനിക്ക് തോന്നുന്നു അതൊക്കെ അറിയാത്ത ആളുകൾ പറയണതായിരിക്കും. അല്ലാണ്ട് ഇപ്പൊ ഒരു 10th പഠിക്കുന്ന ഒരു പാരന്റ്സ് എന്തായാലും കുട്ടികളുടെ ഒരു ഈ പഠനത്തിന് ശ്രദ്ധിക്കുന്ന ഒരു പാരന്റ്സ് എന്തായാലും ഈ ഒരു സംസാരം പറയില്ല, കൂടുതലായി എന്ന് പറയില്ല. ചെറിയ കുട്ടികൾക്ക് ഓക്കെ, അതിപ്പം ഞാൻ പറഞ്ഞു 8th എന്റെ മോനുണ്ട്, അവർക്ക് കുഴപ്പമില്ല, അതിങ്ങനെ കവർ ചെയ്ത്. ഈ മാത്സ് പ്രശ്നമാണ്, എന്നാലും പിന്നെ നമ്മള് ഓക്കെ അവർക്ക് ഇങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. പക്ഷെ 10th എന്ന് പറയുമ്പോ ഇപ്പൊ തന്നെ നമ്മൾ ഈ എക്സാം എടുത്ത് ഈ റിസൾട്ട് വന്നു, എല്ലാം നമ്മുടെ സ്കൂളിലത്തെ റിസൾട്ടില് എല്ലാവർക്കും 100 വിചാരിച്ച കുട്ടിക്ക് വരെ 92 കിട്ടിയിട്ടുള്ളൂ. ആ കുട്ടിയൊക്കെ ഫോൺ കോൾ വന്നു
നമ്മുടെ സ്കൂളിലത്തെ പേരൻസാ വിളിച്ചത്, സർ കർക്കിടവാവ് അവധിയല്ലേന്ന് വെച്ചിട്ട്. എന്തവധി? കാരണം കർക്കിടവാവിന് അവർ പുറത്തു പോകുന്നില്ലല്ലോ. ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ റിലീജിയസ് ടൈം പറഞ്ഞാൽ വളരെ കുറച്ച് സമയമുള്ളൂ, ബാക്കിയുള്ള സമയം പഠിക്കലും ഉണ്ടേ. അപ്പൊ അത് കേൾക്കാൻ ഈ പേരൻസ് പോലും വരുന്നില്ല. നമുക്കിപ്പോ ഇന്ന് എല്ലാ ആഴ്ചയും നമുക്ക് ടെൻത്തിന്റെയും നയൻത്തിന്റെയും വീക്കിലി മീറ്റിംഗ് പേരൻസ് ആയിട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞതാ. പക്ഷെ വളരെ കുറച്ച് സമയം പറഞ്ഞിട്ടില്ല, വളരെ കുറച്ച് പേരൻസ് വന്നിട്ടുള്ളൂ. രാവിലല്ല, ഇത് ഞാന് ഫസ്റ്റ് മീറ്റിംഗില് പറഞ്ഞിട്ടുണ്ട് അല്ലേ, എല്ലാ ആഴ്ചയും നമുക്ക് പേരന്റ്സ് മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ. ദിവസവും ഫിക്സ് ചെയ്തിട്ടുണ്ട്, സൺഡേ ആണ് ഫിക്സ് ചെയ്ത്. സൺഡേ മോർണിംഗ് ആക്കാനുള്ള കാരണം പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പലർക്കും കേൾക്കുന്നില്ല. ഓക്കെ, ഇനി ആഫ്റ്റർനൂൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഡാറ്റ ഒക്കെ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ കൂടി നടക്കില്ല. അതുകൊണ്ടാണ് മോർണിംഗ് ആക്കിയത്. മോർണിംഗ് നേരത്തെ 6 o'clock ഒക്കെ ആയിരുന്നു, പക്ഷെ ഞാനത് മാറ്റി 7:30 ആയത് നിങ്ങളെ സൗകര്യം നോക്കിയിട്ടാണ്. ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോൾ നിങ്ങളെ ഡാറ്റ തീരും. സൂം ക്ലാസ് ചെയ്യണമെങ്കിൽ, മീറ്റിംഗ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒരുപാട് ഇന്റർനെറ്റ് കൺസ്യൂമിംഗ് ആണ് അല്ലേ, ഡാറ്റ കൺസ്യൂമിംഗ് വരും. അപ്പൊ അതുകൊണ്ട് പലർക്കും ക്ലിയർ ആവില്ല, പലരും പല വേർഷൻ ആയിരിക്കും ഉപയോഗിക്കാം. ചില ആളുകൾക്ക് ഉണ്ടാവും, ചില ആളുകൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മോർണിംഗ് വെച്ചത്. ഇപ്പൊ 7:30 to 8:30 ഇത് വേണമെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഫിക്സ് ചെയ്യാം. ഓരോ ദിവസം നിങ്ങൾ ഇതിനു വേണ്ടി കമ്മ്യൂണിക്കേഷൻ വെയിറ്റ് ചെയ്യണ്ട, സെയിം പാസ്വേഡും സെയിം ലോഗിൻ ഐഡിയും വെച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് 7:30 to ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ അപ്പൊ പറയാൻ പറ്റും. സൺഡേ തൊട്ട് ഞങ്ങൾ എല്ലാവരും ഞാൻ എത്രയോ തവണ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, 9th, 10th പ്രത്യേകിച്ച് അല്ലേ ദീപാ മിസ്. അപ്പൊ 7:30 to 8:30 1 hour ടൈം നമ്മള് കുട്ടികളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വരാൻ തയ്യാറാണ്. അപ്പൊ പേരൻസും വരിക. നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളെ കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഇത് ബോധ്യപ്പെടും. കാരണം ഒരു കാര്യം നമ്മൾ പരീക്ഷണമായിട്ട് നടപ്പിലാക്കാൻ പാടില്ല, കുട്ടികൾക്ക് കൂടി ബോധ്യപ്പെടും. പലർക്കും ഇത് പിന്നീട് അവർ കേൾക്കുമ്പോൾ അവർക്ക് ചോദിക്കും, എന്താ ഇങ്ങനെ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കും. ഈ കുട്ടികൾ വരുമ്പോ എന്താന്ന് വെച്ചാല്, നമ്മുടെ ഈ മക്കളുടെ ഒരു പ്രായം അനുസരിച്ച് നമ്മളൊരു കാര്യം പറയുമ്പോ അത് പറയരുത്. ഒരു ഇപ്പൊ അപ്പൊ പറയും അമ്മ മാത്രം പറയണുള്ളൂ, ബാക്കിയുള്ള ആൾക്കാരും മിണ്ടണ്ടല്ലോ, അപ്പൊ അത് വലിയ പ്രശ്നമാവും. അങ്ങനെ ഈ ഒരു പ്രായത്തിന്റെ പ്രത്യേകത എന്നറിയില്ല, അവർക്ക് ഭയങ്കര ടെൻഷനാണ്. നമ്മൾ അവരെ മുമ്പിൽ വെച്ചിട്ട് ഒരു അഭിപ്രായം പറഞ്ഞു വെച്ചാൽ അതിപ്പോ എല്ലാവർക്കും അറിയാം. ഞാൻ ഈ പറയണത് അവരെ പേരൻസിന് അറിയാം. അവര് അപ്പൊ പറയും, ഇതിന് അമ്മ മാത്രം പറഞ്ഞ എനിക്ക് തോന്നുന്നു അവരൊന്നും ഇല്ലാണ്ട് നമ്മള് തന്നെ പറയാണ് ഏറ്റവും നല്ലത്. അവർക്കൊരു പ്രശ്നം അറിയോ, നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അവരാണല്ലോ അത് ചെയ്യേണ്ട ആളുകൾ. അവർക്കേ അവരോടൊരു കാര്യം നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ അവർ ചെയ്യില്ല, എന്നിട്ട് അത് നിർബന്ധമായി പറഞ്ഞു നോക്കി അവരത് ശരിയാ. നിങ്ങൾ പറഞ്ഞ കാര്യം നമ്മൾ തീരുമാനിച്ച കാര്യം അവർ ചെയ്തിട്ടില്ലെങ്കിൽ അവരോ നിങ്ങളോ അല്ല കുറ്റക്കാരെ. നേരെ വെച്ചാൽ സ്കൂളാണ്, അപ്പൊ അത് നിങ്ങൾ പറയണം. സാറ് ഇങ്ങനെ തീരുമാനിച്ച കാര്യങ്ങൾ ചെയ്തിട്ടില്ല, അപ്പൊ ഞാൻ ഒരിക്കലും അവരുടെ വടി ഉപയോഗിച്ചിട്ടല്ല അവരോട് സംസാരിക്കുക. അല്ല സാറേ, ഞാൻ ഇപ്പൊ സാർ ഇപ്പൊ പറഞ്ഞു ക്ലാസ് എടുക്കേണ്ട കാര്യം പറഞ്ഞു. സാറ് ഓരോരുത്തരോടും ചോദിച്ചു, അന്നേരം സാറ് ഒരു പേര് പറഞ്ഞു ഈ കുട്ടി ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞു നോക്കിയാ അവരത് വരും. അല്ലാതെ അവരോട് ചോദിച്ചാൽ അവര് ചെയ്യില്ല സാറേ. ഓൾറെഡി നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ ക്ലാസ് നല്ല, ഇപ്പൊ മെർക്കുറിയെ കുറിച്ച് ഏറ്റവും പഠിപ്പിച്ച ഒരു കുട്ടിയുടെ ക്ലാസ് എന്റെ മൊബൈലിലുണ്ട്. അവര് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അവസരം വേണമെന്നുള്ളവർക്ക് എല്ലാവരോടും ആവശ്യപ്പെട്ടിരുന്ന ഞാൻ പോസ്റ്റ് ചെയ്യാം. അത്തരം കുട്ടികളുടെ ക്ലാസ് നമ്മുടെ സ്കൂളിൽ മാത്രമല്ല, മറ്റ് സ്കൂളുകളിലെ കുട്ടികൾ പോലും അത് കേൾക്കും. അവർക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ട്, ആ ഒരു ക്വാളിറ്റി ഉള്ളത്. പ്രത്യേകിച്ച് ഇപ്പൊ അല്ല സഫാന്റെ ഉമ്മ സംസാരിച്ചു, സഫാനെ കഴിഞ്ഞു സാറ് അത് പറയാണ് ഷെസ്വാൻ അല്ലെങ്കിൽ ഐറിൻ അല്ലെങ്കിൽ എന്റെ മോൾ ലെന, നിങ്ങള് ഇന്ന് ആ ഒരു ടോപ്പിക് ക്ലാസ് എടുക്കണം, നിർബന്ധമായിട്ട് എടുക്കണം എന്ന് പറഞ്ഞാൽ അവര് അതിനുള്ള പ്രിപ്പറേഷൻ ചെയ്യും, അവരെല്ലാം ചെയ്യും. പക്ഷെ ഞങ്ങളെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പറയും നിങ്ങൾ അത് ശരിയാവില്ല. അപ്പൊ ടീച്ചർ ഇതൊന്നും ചെയ്യേണ്ട നിങ്ങളല്ല, കാരണം നിങ്ങൾ അവരെ സ്കൂളിലേക്ക് ഫീസ് കൊടുത്ത് പറഞ്ഞയക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ആരാണ്? ടീച്ചേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഞാനായിരിക്കും ചെയ്യുന്നത്. മത്സരമല്ല, ഞാൻ സാറ് പറഞ്ഞില്ലേ അവരോട് ചോദിക്കാന്ന് പറയണീഷ് നല്ല മനോഹരമായിട്ട് സാന്ദ്രയുടെ അമ്മ ഉണ്ട് അതില്. കാണില്ല സാന്ദ്രയുടെ. ഇപ്പൊ ഞാൻ കൊറേ കാര്യം യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സ്കൂളില്. നമുക്ക് ഏറ്റവും കൂടുതൽ ലൈക്കും സബ്സ്ക്രിപ്ഷനും കിട്ടിയത് സാന്ദ്രയുടെ കവിതയാണ്. സാന്ദ്രയാണ് അതിന്റെ ലിറിക്സ് ഉണ്ടാക്കി നമ്മൾ പോസ്റ്റ് ചെയ്തത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വേക്കപ്പ് സോങ് ഉണ്ടാക്കിയിട്ടുണ്ട് സാന്ദ്ര അല്ലേ. സാന്ദ്ര ഇവിടെ ഉണ്ടോ?
സാന്ദ്ര സ്വന്തമായിട്ട് ഇത് എത്ര ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്തു അറിയാം. നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സോ ഞാനോ അല്ല, പുറത്ത് എത്രയോ ആളുകൾ ഇത് കണ്ട് നല്ല കമന്റ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാന്ദ്ര സ്വന്തമായിട്ട് രാവിലെ എഴുന്നേറ്റ് വരുന്ന ആണ്, ടീ കപ്പൊക്കെ ആയിട്ട് സ്വന്തമായിട്ട് ചായ ഉണ്ടാക്കി എല്ലാ ദിവസവും രാവിലെ മുടങ്ങാതെ വരുന്ന സാന്ദ്ര. സാന്ദ്ര വീട്ടിലൊരു തത്തയുണ്ട്. ഓക്കെ, ആ തത്തയുടെ സൗണ്ടാ കേൾക്കുന്നു അല്ലേ? ആ തത്തയുടെ പേര് കുട്ടു എന്നാണ് പേര്. ഓക്കെ, ആ തത്തയുടെ സൗണ്ട് കേൾക്കും. തത്ത പോലും ഹാപ്പി മോർണിംഗ് എന്ന് പറയാൻ പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പൊ സാന്ദ്രയുടെ ഒരു സാന്ദ്ര സ്വന്തമായിട്ട് എഴുതിയ ആ ഒരു കവിത ഉണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ കവിതയാണ് സാന്ദ്ര. ഞാൻ വിശേഷിപ്പിച്ചത് നൈറ്റിംഗേൽ ഓഫ് കേരള എന്നാണ്, കേരളത്തിന്റെ വാനമ്പാടി. അത്രയും നല്ല ടാലന്റ് സാന്ദ്രക്കുണ്ട്. ഓക്കെ സാന്ദ്ര, ആ കവിത ഒന്ന് പാടൂ. ഇത് ഞാൻ ചെയ്യിപ്പിച്ചതല്ല, ഞാൻ എഴുതി സാന്ദ്ര കൊടുത്തതല്ല. സാന്ദ്ര സ്വന്തമായിട്ട് അവർ മോർണിംഗ് അസംബ്ലിയിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് സ്വന്തമായിട്ട് എഴുതിയൊരു കവിത, ഇംഗ്ലീഷ് പോയം. ഇത് ഇത്തരം സംഭവങ്ങളൊക്കെയാണ് അവരുടെ ബോർഡ് എക്സാമിനേഷൻ വരിക. ഇത്തരം ക്രിയേറ്റിവിറ്റിയാണ് ഈ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ലാംഗ്വേജ് കോമ്പിറ്റൻസി അസസ് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നു. അപ്പൊ അതിന് സാന്ദ്ര നമുക്കൊരു മോഡലാണ്. ഓക്കെ, യെസ് സാന്ദ്ര. Wake up in the sunrise, I'm thinking of you. Brush up in the morning, I'm thinking of you. Fresh up in the morning, I'm thinking of you. Brush up in the morning, I'm thinking of you. Dress up in the morning, I'm thinking of you. Smile up in the morning, I'm thinking of you. Cook up in the morning, I'm thinking of you. Drink up in the morning, I'm thinking of you. Read up in the morning, I'm thinking of you. Learn up in the morning, I'm thinking of you. Fly up in the morning, I'm thinking of you. Think up in the morning, I'm thinking of you. Thank you. എല്ലാരും നല്ലൊരു കയ്യെഴുതി കൊടുക്കൂ. സാന്ദ്രയുടെ ഒരു മ്യൂസിക് വെച്ച് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാന്ദ്ര വലിയ സിംഗറായി വരും, നല്ലൊരു പോപ്പുലർ റൈറ്റർ ആവും. കമലാദാസിനെ പോലെ, മാധവിക്കുട്ടിയെ പോലെ നല്ല എഴുത്തുകാരിയായിട്ട് വരും, നല്ല പോയറ്റായി വരും. റോബർട്ട് ഫ്രോസ്റ്റ് ഒക്കെ ഇത്തരം കവിതകൾ ചെയ്തിട്ടുള്ളൂ അല്ലെ? റോബർട്ട് ഫ്രോസ്റ്റിനൊക്കെ കവിതകൾ നമുക്ക് പഠിക്കാനുണ്ട്. വളരെ സിമ്പിൾ ലൈൻസ് ഉപയോഗിച്ചിട്ട് ആശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഇത്തരം ജീനിയസുകളാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. ഇതിന് അവര് വെറും പാഠപുസ്തകം മാത്രം പഠിച്ച് വീട്ടിലിരുന്ന് ട്യൂഷന് പോയതുകൊണ്ട് അവർക്ക് ഒരിക്കലും ഇത് ഉണ്ടാവില്ല. നിങ്ങൾ നോക്കിയ റാങ്ക് ഹോൾഡേഴ്സ് SLC പ്ലസ് ടു പരീക്ഷയിൽ റാങ്ക് കിട്ടിയ ആളുകളുടെ ഫോട്ടോ വരും. വിദ്യാഭ്യാസ മന്ത്രി ലഡു കൊടുത്തിട്ടുണ്ടാവും, ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ടാവും. അവരൊക്കെ ഫീൽഡിൽ നിന്ന് ഔട്ട് ആയിട്ടുണ്ട്. ഈ റാങ്ക് വാങ്ങിയ ആളുകൾ എന്തെങ്കിലും ആയിട്ടുണ്ടോ? പക്ഷേ ക്രിയേറ്റീവ് ആയിട്ട് പഠനം ആസ്വദിച്ച് എൻജോയ് ചെയ്ത ആളുകൾക്ക് കൂടുതൽ സോഷ്യലൈസേഷൻ ഉണ്ടായി, കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടായ ആളുകളൊക്കെ വലിയ രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ CBSEയുടെ എക്സാം പാറ്റേൺ മുമ്പത്തെ പോലെ പാഠപുസ്തകം കാണാതെ പഠിച്ചെഴുതുന്നതല്ല, പാഠപുസ്തകത്തിൽ മാത്രമല്ല ചോദ്യങ്ങൾ വരിക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കരിക്കുലം തീർച്ചയായിട്ടും കരിക്കുലം റിവൈസ് ചെയ്യാൻ പോകും. അതാണ് കഴിഞ്ഞ ദിവസം CBSE ചെയർമാനുമായിട്ട് CBSE പ്രിൻസിപ്പൽമാർക്കൊരു സൂം കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതിലുള്ള ചോദ്യം ഇത് തന്നെയായിരുന്നു. അവർ പറഞ്ഞ കരിക്കുലൊക്കെ റിവൈസ് ചെയ്യും. ഇപ്പൊ നമ്മൾ 10 വർഷം മുമ്പ് NCERT പ്രിപ്പയർ ചെയ്ത പുസ്തകമാണ് നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളെ. കേരളത്തിലാണെങ്കിൽ 6 വർഷം മുമ്പ് NCERT പ്രിപ്പയർ ചെയ്ത SERT പ്രിപ്പയർ ചെയ്ത ബുക്കാണ് പഠിപ്പിക്കുന്നത്. അതിനുശേഷം കോവിഡ് വന്നു. കോവിഡ് വന്നു ആരും പ്രതീക്ഷിച്ചിട്ടല്ല. കോവിഡ് വന്നതോടുകൂടി ലോകം മൊത്തം മാറി, നമ്മുടെ തൊഴിലുകളൊക്കെ മാറി. അമേരിക്കയിൽ മാത്രം 10 ലക്ഷം തൊഴിലുകൾ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോ ടീച്ചിങ് കരിയറിലേക്ക് ആളുകൾ വരുന്നില്ല, കാരണം ടീച്ചേഴ്സിന്റെ റെലവൻസ് എന്ന് ചോദിക്കാൻ നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ടീച്ചേഴ്സ് മാത്രമേ നിലനിൽക്കാൻ കഴിയുള്ളൂ. ലോകത്ത് ഒരു നല്ലൊരു ടീച്ചർ ഉണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിലൂടെ ആ ടീച്ചറിന്റെ ക്ലാസ് എവിടെയെന്ന് നമുക്ക് കേൾക്കും. പിന്നെ എന്തിനാ എല്ലാ ടീച്ചേഴ്സും വരുന്നു? എന്നിട്ട് അതുപോലെ തന്നെ ഓരോ പ്രൊഫഷനും, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി തകർന്നു, ടൂറിസം ഇൻഡസ്ട്രി പോയി, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ആകെ സസ്റ്റെയിൻ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി അഗ്രികൾച്ചറാണ്. അതുകൊണ്ട് തന്നെ
അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പോലും ഫാം ബിസിനസ് സ്കൂൾ അഗ്രികൾച്ചറിലാണ് ഇനി എം ബി എ ഇതൊക്കെ വരാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അത്രയും മാറ്റങ്ങൾ വന്ന് ഈ മാറ്റം നമ്മുടെ കരിക്കുലത്തെയും ബാധിക്കും. അല്ലാതെ ഈ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല. കുട്ടികള് ഡേ ടു ഡേ ഇൻഫർമേഷൻ വേണം, അതിന് ന്യൂസ് പേപ്പർ വായിക്കണം അവര്. ആ ന്യൂസ് പേപ്പർ വായിക്കാൻ പറ്റാത്തവർക്കാണ് നമ്മൾ ന്യൂസ് പേപ്പർ കളക്ട് ചെയ്ത് അത്തരം വിഷയങ്ങൾ മോർണിംഗ് അസംബ്ലിയിലും ഈവനിങ് അസംബ്ലിയിലൊക്കെ ചർച്ച ചെയ്യണം. ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ 7 മുതൽ 7:20 വരെ 7 to 7:20. അത് നേരത്തെ 6 മണിയായിരുന്നു, അത് മാറ്റി 7 മണിക്ക് ആക്കിയത് മറ്റ് രാജ്യത്തുള്ള കുട്ടികൾക്ക് കൂടി പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഓസ്ട്രേലിയ, സൗദി അറേബ്യ, ഇവിടെ നിന്നൊക്കെ ആളുകൾ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്. ഞാൻ നേരത്തെ വർക്ക് ചെയ്ത സ്കൂളുകളിലെ കുട്ടികളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നമുക്ക് 2-3 കുട്ടികൾ മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ അതിൽ ഇനി ഒരു കുട്ടിയാണെങ്കിൽ പോലും ഞാനിത് കണ്ടിന്യൂ ചെയ്യും, കാരണം എനിക്ക് ഇതിന്റെ വിജയത്തെ കുറിച്ച് നല്ല റിസൾട്ട് ഉണ്ട്. കാരണം ഈ കുട്ടികളെ ഗൈഡ്, ഇപ്പൊ റോസ് റോസ് നടത്തുന്ന റിസർച്ച് എന്ന് പറയുന്നത് റോസാപ്പൂവിന് എന്തിനാണ് മുള്ള് എന്നുള്ള, ഇതിനെ ഗൈഡ് ചെയ്യുന്നത് വലിയൊരു സ്കൂളിലെ ഒരു പിന്നെ നെബട്ടിന്റെ അക്രഡിറ്റേഷൻ വാങ്ങിയ ഒരു സ്കൂളിലെ പ്രിൻസിപ്പളും ഒരു വലിയ ലീഡിങ് സൈക്കോളജിസ്റ്റ് ആണ് റോസിനെ ഗൈഡ് ചെയ്തത്. ഓരോ കുട്ടികളും വ്യത്യസ്തമാണ്. ഇപ്പം സാന്ദ്രയെ ഗൈഡ് ചെയ്യാൻ വേണമെങ്കിൽ യേശുദാസിനെ പോലെ എ ആർ റഹ്മാനെ പോലെ ആൾ വരും. നടക്കാവ് നടക്കാവ് സ്കൂളിൻ്റെ ഗവൺമെന്റ് സ്കൂൾ, നടക്കാവ് മോഡൽ സ്കൂൾ, അവിടെ എ ആർ റഹ്മാനെ അവിടെ വന്ന് കുട്ടികളൊക്കെ ഇന്ററാക്ട് ചെയ്ത് എ ആർ റഹ്മാന്റെ ഒരു സ്റ്റുഡിയോ എന്തൊക്കെ അവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായി. ഒരു ഗവൺമെന്റ് സ്കൂളാണ് സാധാരണ. അപ്പൊ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇതിന് കുട്ടികൾക്ക് മോർ ബി സോഷ്യലൈസ് മോർ ബി ലേൺ എന്നുള്ളത്, സോഷ്യലൈസേഷനുള്ള അവസരം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവർ വീട്ടിൽ ഹോം അറസ്റ്റിലാണ്, വീട്ടിൽ തടങ്കലിലാണ് കുട്ടികളുള്ളത്. അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇത് എത്ര കാലം തുടരും എന്ന് പറയാൻ പറ്റില്ല. കുട്ടികൾ ആകെ സ്ട്രെസ്ഡ് ആണ്. അതുകൊണ്ടാണ് സി ബി എസ് ഇ സ്ട്രെസ് ഫ്രീ സ്കൂൾ വേണമെന്നും കുട്ടികൾക്ക് സ്ട്രെസ് വരുന്നതെന്നും പരീക്ഷ പാടില്ല എന്നൊക്കെ സർക്കാർ തന്നെ ഡി ഒക്കെ ഓർഡർ ഇറക്കിയ എന്തിനാ, കുട്ടികൾക്ക് ഫ്രസ്ട്രേഷൻ പാടില്ല എന്നുള്ള. അതുകൊണ്ട് ഇത്രയും എൻജോയ് ചെയ്ത് പഠിക്കാനുള്ള അവസരം നമ്മൾ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. ഇപ്പൊ സാന്ദ്രയെ കുറിച്ച് ഇനി എന്താ ഈ ഒരു കോൺഫിഡൻസിന് പ്രശ്നം വരില്ല. കാരണം അവര് നന്നായിട്ട് പാട്ട് പാടി യൂട്യൂബിലൊക്കെ പാടി, അവർ ഭയങ്കര ഹരത്തിലാണ് അവളുടെ. ഇപ്പൊ ഞാൻ പെട്ടെന്ന് വിളിച്ചത് പാടില്ലേ. ഇപ്പൊ ഈ ക്ലാസ്സിലെ ഐറിനോട് ഞാൻ ചോദിക്കാൻ, ഐറിൻ ചെയ്യാൻ പറ്റുമോ? ഐറിനൊരു പാട്ട് പാടുക. അപ്പൊ ഐറിൻ ഉണ്ടോ അവിടെ? ഞാന് സബ്ജക്റ്റിലേക്ക് വരാം. നമ്മുടെ 10th വരുന്നത് ഇംഗ്ലീഷിന് ഇപ്പൊ പുതിയ ഡ്രാഫ്റ്റ് ഞാൻ റിവൈസ് ചെയ്ത കരിക്കുലം ടൈം ടേബിൾ ഇങ്ങനെയാണ്. ഇംഗ്ലീഷ് ദീപ്തി മിസ് ആണ് എടുക്കുന്നത്, 10th 4 പീരീഡ് ആണ്. മാത്തമാറ്റിക്സ് എടുക്കുന്നത് ഭാഗ്യലക്ഷ്മി മിസ് ആണ്, 4 പീരീഡ് ആണ്. സയൻസ് എടുക്കുന്നത് സയൻസിൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി, ഫിസിക്സ് എടുക്കുന്ന മറിയ മിസ് അല്ലേ, ശരിയല്ലേ? ആ 2 പീരീഡ് ആണ്. കെമിസ്ട്രി വിനി മിസ് 2 പീരീഡ്, ബയോളജി ദീപ മിസ് 2 പീരീഡ്. ഇങ്ങനെ സയൻസിന് മൊത്തം 6 പീരീഡ് പ്രൊവൈഡ് ചെയ്യും. നോർമലി ഇത്ര ഉണ്ടാവില്ല, 3 പീരീഡ് 4 പീരീഡ് സാധാരണ അലോട്ട് ഉള്ളൂ. പക്ഷെ 3 സബ്ജക്ട്സ് സെപ്പറേറ്റ് പഠിപ്പിക്കുന്നതുകൊണ്ടാണ് ഓരോന്നും 2 പീരീഡ് അലോട്ട് ചെയ്തത്. മറ്റൊന്ന് സോഷ്യൽ സയൻസ് ടിജി മിസ്സും ഇക്കണോമിക്സ് നിമി മിസ്സും 5 പീരീഡ് ഉണ്ട്. നോർമലി 3 പീരീഡ് 4 പീരീഡ് വരുള്ളൂ. 5 പീരീഡ് ഒന്ന് എക്കണോമിക്സിന് നിമി മിസ്സിന് 1 പീരീഡും, ടി ജി മിസ്സിന് ജിയോഗ്രഫി ഹിസ്റ്ററി പൊളിറ്റിക്കൽ സയൻസ് 3 ചേർത്ത് 4 പീരീഡാണ് വരുന്നത്. പിന്നെ എച്ച് എം എ ഹിന്ദി മലയാളം അറബിക്, ഇത് ഒരേ സമയത്ത് ഒരു കുട്ടി 3 സബ്ജക്ട് ഇല്ല, ഒരാൾക്കൊന്നുകിൽ ഹിന്ദി അല്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ അറബിക്ക വരിക. ഇതിന് 2 പീരീഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നോർമലി 1 പീരീഡാണ് സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്ന ടൈം പാറ്റേൺ. ദെൻ ഇത് കൂടാതെ വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് സി ബി എസ് ഇ പറയുന്നുണ്ട്, വാല്യൂ എഡ്യൂക്കേഷന് 2 പീരീഡ്, അത് ഈ ടൈമിലല്ല, അത് മോർണിംഗ് അസംബ്ലിയാണ്. മോർണിംഗ് അസംബ്ലി 7 മുതൽ 7:20 വരെയാണ്, അതിലാണ് വാല്യൂ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. വാല്യൂ എഡ്യൂക്കേഷന് കൃത്യമായ ടെക്സ്റ്റ് ബുക്ക് ഒന്നുമില്ല, നമ്മളീ പറയുന്ന വാല്യൂസ് ഉണ്ടല്ലോ, അപ്പം ടീച്ചേഴ്സിന് റെസ്പെക്ട് ചെയ്യുക, പിന്നെ പാരന്റ്സിന് റെസ്പെക്ട് ചെയ്യുക, ഇത് റെസ്പെക്ട് ചെയ്യണമെന്ന് നമ്മൾ പറയില്ല, ചെയ്യുക നേരത്തെ നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യുന്നു, കുട്ടികളെ റെസ്പെക്ട് ചെയ്യുന്നു, അപ്പം സ്വാഭാവികം അവർ നമ്മളെ റെസ്പെക്ട് ചെയ്യും. നമ്മളൊരിക്കലും റെസ്പെക്ട് ചോദിച്ചു വാങ്ങേണ്ടതല്ല. അപ്പൊ അത് സ്വാഭാവികമായിട്ട് പഠിപ്പിക്കാനുള്ള ഒന്നാണ്. അത് നമ്മുടെ പീരീഡിനെ ബാധിക്കുന്നതല്ല. വാല്യൂ എഡ്യൂക്കേഷൻ ഞാനാണ് എടുക്കുന്നത്, പ്രിൻസിപ്പളാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇനി ഇതിൽ നിങ്ങൾക്ക് പീരീഡ് വർദ്ധിപ്പിക്കണോ കൂട്ടണോ? ഇതില് ഇപ്പൊ ഉദ്ദേശിച്ചത് അവർക്ക് നോർമലി 15 പീരീഡാണ് സാധാരണ ക്ലാസ്സിലൊക്കെ ഉള്ളത്. കാരണം ഒരു 4 പീരീഡ് ഒരു ദിവസം, 3 പീരീഡ് വെച്ചിട്ട് 5 ദിവസം മൺഡേ ടു ഫ്രൈഡേ ആണ്.
മറ്റു അപ്പം 15 പീരീഡ് ആണ് മാക്സിമം വരിക. ഇവർക്ക് നമുക്ക് 22 പീരീഡ് വരുന്നുണ്ട്. അപ്പൊ പുതിയ റിവൈസർ ഇത് മൺഡേ ഓൺവേർഡ്സ് ഇത് വരും. മൺഡേ ഓൺവേർഡ്സ് ഡേ ആഫ്റ്റർ ടുമാറോ, സോറി ടുമാറോ ഓൺവേർഡ്സ്, ഇന്ന് സൺഡേ ആണ്, മൺഡേ ഓൺവേർഡ്സ് ഈ പീരീഡ് ആവും. ദീപാ മിസ് ക്ലാസ് ടീച്ചറിൽ ഉണ്ടല്ലോ അല്ലേ. ഇപ്പൊ ടൈം ടേബിൾ ഡ്രാഫ്റ്റിങ്ങിനൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഈ പാറ്റേണിലാണ് പോകണ്ടേ. ഓക്കെ, ടെൻത്തിന് നയൻത്തിന് വരുന്നത് പറയാം. നയൻത്തിന് വരുന്നത് ഇംഗ്ലീഷ് ദിപ്തി മിസ് 4 പീരീഡ് ഉണ്ട്, മാത്തമാറ്റിക്സ് ഭാഗ്യലക്ഷ്മി മിസ് 4 പീരീഡ്, സയൻസ് സയൻസിൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി മറിയ മിസ് ആണ്. മറിയം ഒരു പേരാണ്, കംപ്ലീറ്റ് പേര് ദീപ മിസ്. മറിയ വർഗീസ് അവർക്ക് 2 പീരീഡ് ഉണ്ട്. മറിയ വർഗീസ് 2 പീരീഡ്. കെമിസ്ട്രി വിനി മിസ് 2 പീരീഡ്. ബയോളജി ദി ഒരു പേര്, ബയോളജി ടീച്ചറുടെ പേര് ദീപ മിസ് എടുക്കുന്നത് 2 പീരീഡ്. പേരന്റ്സിന് ടീച്ചേഴ്സിന്റെ പേരൊക്കെ അറിയില്ലേ? പേരന്റ്സ് ഞാനിത് പേരന്റ്സിന് വേണ്ടിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തത്. മീറ്റിംഗ് ചൈനയുടെ പേരന്റ്. ഹലോ, അഭിപ്രായപ്പെട്ട പല കുട്ടികൾക്കും കോൺഫിഡൻസ് ഇല്ല എന്നല്ല, സൈനയുടെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്. സായി എന്ന് വിളിക്കല്, സൈനയെ സായി എന്നാണോ വിളിക്കാറ്? അപ്പൊ പിന്നെ സായിയുടെ പ്രത്യേകത മനസ്സിലാക്കാൻ ഒരു മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന കരാട്ടിയിലെ ബ്ലാക്ക് ബെൽറ്റോ, ഏത് ബെൽറ്റോട്ടി ബ്ലാക്ക് ബെൽറ്റ് മെഡലൊക്കെ വാങ്ങിയ ആളാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചില പോർഷൻസ് ടീച്ചേഴ്സ് പഠിപ്പിച്ച പോർഷൻസോ അല്ലെ പഠിപ്പിക്കാൻ പോകുന്ന പോർഷൻസോ നിങ്ങൾക്ക് എടുത്തിട്ട് ക്ലാസ് എടുത്ത് എനിക്ക് അയച്ചുതരും. ഞാനതിൽ മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ട് എന്ത് ചെയ്യാം, നമ്മളത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് അതിനുകൂടിയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളിതിൽ ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യണം. ഓക്കെ, സായി ഹൗ ആർ യു? ഫൈൻ സർ. ഓക്കെ, താങ്ക് യു. റോസ് പോയോ? റോസ്ഫിയ വിൽസൺ. ഇറ്റ് ഈസ് ഡസ് ഇൻ മാറ്റർ ഹൂ ഹർട്ട് യു ഓ Who hurt you or broke you down, what matters? Nilla comment avare display illathu. She Rosia Wilson's face namukku kaanam. We have to see your smiling face, both you and your parent. Rosia Wilson, ningal athyaadanayittu ninnu kelkkunda avashyamilla. Njan parannu nammude rule valla important aanu. Ithara meeting il nammude mic mute cheyirathu. Appo ningal mask dharikkanda. കൊറോണ വൈറസ് വിൽ നോട്ട് അഫക്ട് നോ ദിസ് മീറ്റിംഗ് ഇസ് എ മാജിക്കൽ സെഷൻസ്. ഓക്കെ, പാരന്റ്സ് വി ആർ ഹാപ്പി ടു സീ യുവർ ബ്യൂട്ടിഫുൾ സ്മൈൽ. ഇപ്പൊ നമ്മൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ നമ്മൾ മാസ്ക് ധരിക്കുന്നല്ലേ, പുഞ്ചിരിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് ഈ സമയത്ത് എങ്കിലും നമുക്ക് പരസ്പരം പുഞ്ചിരിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ഡോണ്ട് മിസ് ദി ഓപ്പർച്യൂണിറ്റി. ഓക്കെ, റോസിയ വിൽസൺ കേൾക്കുന്നോ? മാസ്ക് സ്ക്രീൻ ഒഴിവാക്കൂ. ആ, ദിസ് ഗുഡ്. അമ്മയുടെ പേരെന്താ? സീലിയ. ഓക്കെ, റോസ്വിയ എവിടെ പോയി? റോസ്വിയക്ക് ചെവി വേദനയിട്ട് കിടക്കുക. ചെവി വേദന എന്താ കാരണം? എന്തിന്ന് കാരണം അറിയില്ല, ചിലപ്പോ ചെവിയിൽ വെച്ച്. ഇയർഫോൺ വെക്കാറുണ്ടോ? ഇയർഫോൺ വെക്കാറുണ്ടോ? വെക്കാറുണ്ട്. ഇയർഫോൺ ഇന്ന് മുതൽ നിങ്ങളെ കുട്ടി ഒരിക്കലും ഇയർഫോൺ ഉപയോഗിക്കരുത് കേട്ടോ. ഇയർഫോൺ ഈസ് സോ ഡേഞ്ചർ. ഏറ്റവും ഡേഞ്ചർ ഉള്ള സംഭവമാണ് ഇയർഫോൺ. ഇയർ ഡ്രംപിന് വരെ പ്രശ്നം വരും. മാത്രമല്ല കുട്ടികള് ഒരിക്കലും മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു സമയത്താണ് അവർ മൊബൈൽ ഉപയോഗിക്കുന്നത്. അവര് ലൗഡ് സ്പീക്കറിൽ വെച്ചിട്ട് കേൾക്കാൻ വേണ്ടത്. അപ്പൊ ഞാൻ പോലും എന്റെ ചെവിയെ ബാധിച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇയർഫോൺ ഒഴിവാക്കാം. ഞാനിപ്പോ എന്റെ സൗണ്ട് പോലും ക്ലാരിറ്റി കിട്ടാത്തത് ഞാൻ ഇയർഫോൺ ഉപയോഗിക്കാത്തോണ്ടായിരിക്കാം. പക്ഷെ അതിന് വേണമെങ്കിൽ മൈക്ക് ഉപയോഗിക്കുക എന്നല്ലാതെ ഇയർഫോൺ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. ഇയർഫോണിൽ വോളിയം കൂടരുത്. ഇയർഫോൺ നിങ്ങൾ വാങ്ങി വെക്കുക. പാരന്റ്സും ഇയർഫോൺ ഉപയോഗിക്കരുത്. ഓക്കെ, ഞാൻ നയൻത്തിലെ ഇതാണ് പറഞ്ഞത്. നയൻത്തിലെ സോഷ്യൽ സയൻസ്
നിമി മിസ് എക്കണോമിക്സ് എടുക്കുന്നു ഒരു പീരീഡ്, ദെൻ അതില് ജിയോഗ്രഫി ഹിസ്റ്ററി പൊളിറ്റിക്സ് എടുക്കുന്ന ടി ജി മിസ് ആണ്, മൂന്ന് പീരീഡ് ഉണ്ട്. ടോട്ടൽ സോഷ്യൽ സയൻസ് നാല് പീരീഡ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ദെൻ എച്ച് എം എ അറബിക് ഓർ ഹിന്ദി ഓർ മലയാളം. ഇതിന് നൈസി മിസ് ആണ് മലയാളം. ദെൻ ഹിന്ദി സുമതി മിസ് ഷജീന മിസ് ആണ് അറബിക് എടുക്കുന്നത്. ഇവർക്ക് രണ്ട് പീരീഡ് ഉണ്ട്, നോർമലി ഒരു പീരീഡ് ഉള്ളത് രണ്ട് പീരീഡ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ദെൻ കമ്പ്യൂട്ടർ സയൻസ് നസ്രി മിസ് ഒരു പീരീഡ് എടുക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ നോർമലി അവർക്ക് ആവശ്യമില്ലെങ്കിലും കമ്പ്യൂട്ടർ ഇന്റഗ്രൽ പാർട്ട് ആയതുകൊണ്ട്, കാരണം ഇനി ഇപ്പോ ഓൺലൈൻ എക്സാം ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ ലോക്ക്ഡൌൺ ഒക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞ് സ്കൂളിൽ തുറക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഒക്കെ വരികയാണെങ്കിൽ നോർമലി ഓൺലൈൻ എക്സാം വരും. ഓൺലൈൻ എക്സാം ഒക്കെ ആകുമ്പോൾ കമ്പ്യൂട്ടർ നോളജ് നമുക്ക് നന്നായിട്ട് ഉണ്ടായിരിക്കണം. ഇപ്പൊ ഒരു ക്രിയേറ്റീവ് ലാബ് ഇതൊന്നും ഉപയോഗിക്കാൻ സ്കൂളിൽ അവസരം ഇല്ലാത്തത് കൊണ്ട് തന്നെ അതുകൂടെ നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതാണ് കമ്പ്യൂട്ടറിന് ഒരു പീരീഡ് ഇട്ട്. മറ്റൊന്ന് വാല്യൂ എഡ്യൂക്കേഷനും അവർക്ക് പീരീഡ്. വാല്യൂ എഡ്യൂക്കേഷൻ എന്നാൽ അസംബ്ലി, അത് സി ബി എസ് ഇ വാല്യൂ എഡ്യൂക്കേഷൻ കമ്പൽസറി ആണ്. അപ്പൊ വാല്യൂ എഡ്യൂക്കേഷൻ അവർക്ക് പരീക്ഷയ്ക്ക് വരുന്നില്ലെങ്കിലും അത് അസംബ്ലി പീരീഡ് ആണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ ആണ് വാല്യൂ എഡ്യൂക്കേഷൻ ചെയ്യുന്നത്. മൊത്തത്തിൽ മറ്റു ക്ലാസ്സുകളൊക്കെ 15 പീരീഡ് 14 പീരീഡ് വരുന്നത്, ഇവിടെ നമ്മൾ 22 പീരീഡ് ആകെ വരുന്നു. ഇതാണ് നമ്മുടെ റിവൈസ്ഡ് കരിക്കുലം. നാളെ മുതൽ ഈ 9th 10th ഈ പാറ്റേണിലായിരിക്കും പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണ്ടേ പറയാം. നമ്മുടെ സമയം ഇനിയുണ്ട്, 8:29, 7:30 to 8:30 വരെയാണ് നമ്മൾ പറഞ്ഞ ഒരു മണിക്കൂർ. ഒരു മിനിറ്റ് കൂടി സമയം, ഒരു മിനിറ്റ് അല്ല, നിങ്ങൾക്ക് ആവശ്യമില്ല, അത്രയും സമയം നിങ്ങൾ എടുത്തോളൂ. പറയാം ഞാൻ വായിച്ചപ്പോ ഏത് 10th മാത്തമാറ്റിക്സ് ഭാഗ്യലക്ഷ്മി മിസ് എടുക്കുന്നത് നാല് പീരീഡ് അല്ലേ, വീക്കിലി 4 പീരീഡ് ഉണ്ട്. ഇനി ഇതിൽ അധികം പീരീഡ് വേണമെന്ന് ഏതെങ്കിലും കുട്ടികൾക്ക് തോന്നി കഴിഞ്ഞാൽ, ഓരോ കുട്ടിയും ഡിഫറെന്റ് ആണ് അല്ലെ. ഇപ്പൊ നിങ്ങളെ ക്ലാസ് ഇരിക്കുന്ന സൈനൊക്കെ തോന്നി ക്ലാസ് എടുത്ത് പോരാ കുറച്ചുകൂടി എനിക്ക് കിട്ടണം തോന്നി കഴിഞ്ഞാൽ, നമ്മൾ ലഞ്ച് പീരീഡ് ലഞ്ച് വരെയാണ് നമ്മുടെ ടൈം ടേബിൾ അറിയില്ലേ. അത് കഴിഞ്ഞ് ലഞ്ച് മുതൽ ഈവനിങ് വരെയുള്ള സമയത്ത് ഈ ടീച്ചർ കുട്ടിക്ക് എന്തേപ്പെടാം, കുട്ടിക്കോ പാരന്റിനോ ആവശ്യപ്പെടാം. ഇറ്റ്സ് കോൾഡ് ഓൺ ഡിമാൻഡ് ക്ലാസ് എന്നാ പറയും. അപ്പൊ അഡീഷണൽ ക്ലാസ് അവർ ട്യൂഷന് പോകണ്ട, മറ്റു സ്ഥലത്തൊന്നും പോകണ്ട, വൈദ്യു ആപ്പിലേക്കൊന്നും പോകണ്ട, അതൊക്കെ കണ്ണിനൊക്കെ പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അവർ പോകേണ്ടത് മാത്രമല്ല അവർ ഒരുപാട് എക്സ്ട്രാ ചാർജ് നിങ്ങൾക്ക് വരികയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ടീച്ചറെ വിളിച്ച് ചോദിക്കാം. ഒരു ടീച്ചറോട് ക്ലാസ് എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ടീച്ചറോട് പറയാം, മിസ് നിങ്ങൾ എടുക്കുന്ന ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ വീണ്ടും ടീച്ചർ ക്ലാസ് എടുക്കും. എന്നിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ അവർക്ക് എന്നെ വിളിക്കാം, പാരന്റിനോ കുട്ടിക്കോ വിളിക്കാം. ഒരിക്കലും നിങ്ങൾ വിളിച്ച കാര്യം ഞാൻ ടീച്ചറോട് പറയേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രശ്നം സ്കൂളിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. നേരെ മറിച്ച് ഞാനത് പരിശോധിക്കും. ഞാനും പലപ്പോഴും ക്ലാസ്സിൽ കയറും. ഇനി അപ്പം ക്ലാസ്സിൽ റൂമിൽ ഞാൻ ഉണ്ടാകും, അല്ലെ, ഞാനോ അല്ലെങ്കിൽ എന്റെ റെപ്രസെന്റേറ്റീവ്സോ ആയാലും ഉണ്ടാവും. ഓക്കെ, എന്നിട്ട് നമ്മൾ നോക്കും ക്ലാസ് എടുക്കുന്ന എങ്ങനെ മനസ്സിലാത്ത. കാരണം വെച്ചാൽ ടീച്ചറുടെ അടുത്താണ് പ്രശ്നമെങ്കിൽ ടീച്ചറെ നമ്മൾ കറക്റ്റ് ചെയ്യും. ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുന്നത് നിങ്ങൾ മനസ്സിലാവുന്നില്ല, ഞാൻ പറഞ്ഞ മനസ്സിലാവില്ല, നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എനിക്ക് എടുക്കാൻ പറ്റും. അത് ഏത് മെത്തേഡാണ് രീതി എന്ന് അറിയാനാണ് ഞാനത് ആക്സസ് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ ഫീഡ്ബാക്ക് ചെയ്യുന്നത്. അപ്പം മൺഡേ ഓൺവേഡ്സ് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് ഫോം ഓരോ ക്ലാസ്സിലും ഉണ്ടാകും. അതിൽ കുട്ടി ഹാപ്പി ആണോ അല്ല എന്നുണ്ടാവും, കുട്ടിക്ക് മനസ്സിലായോ ഇല്ല എന്നുള്ളത് നമുക്ക് അത് വെച്ചിട്ട് അറിയാൻ പറ്റും. സ്മൈലി പിക്സ് ഉണ്ടാവുക. ഇപ്പൊ സ്മൈലി ഇമോജി അറിയില്ല, ഇമോജി പിക് ആയിരിക്കും. അപ്പം ഹാപ്പി ഇമോജി ആണെങ്കിൽ അവർക്ക് മനസ്സിലായി എന്നാ മനസ്സിലാക്കാം. സാഡ് ആണ് അവർ പ്രസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാകും അവർക്ക് ഈ ക്ലാസ് മനസ്സിലായിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും ടീച്ചർക്ക് തന്നെ വെരിഫൈ ചെയ്യാം, നമ്മൾക്കും വെരിഫൈ ചെയ്യാം. അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ക്ലാസും ബെസ്റ്റ് മെത്തേഡും അഡാപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ഓൺലൈൻ ക്ലാസ്സിനെ അല്ലെങ്കിൽ റിമോട്ട് സ്കൂളിങ്ങിനെ നമ്മൾ പറയുന്ന പേര് നോളജ് പാരഡൈസ് എന്നുള്ള ഈ ഒരു കോവിഡ് ദുരന്തം നമ്മുടെ ഒരു ആഘോഷമാക്കി മാറ്റുന്നു. ഇതുവഴി നമ്മുടെ കുട്ടികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് കുട്ടികൾ വളരണം. ഇതാണ് നമ്മൾ കുട്ടികൾ കാണുന്നത്. തീർച്ചയായിട്ടും ആസ് എ പ്രിൻസിപ്പിൾ ഐ ഹാവ് ദാറ്റ് കോൺഫിഡൻസ്. എനിക്ക് ഇപ്പോഴുള്ള 10th അതുപോലെ തന്നെ 9th ഫ്രം KG to 10th വരെയുള്ള മുഴുവൻ കുട്ടികളിലും ഐ ഹാവ് കോൺഫിഡൻസ്. അവര് നമ്മൾ പ്രതീക്ഷ പോലുള്ള വെറും ഫുൾ A1 വാങ്ങാന്ന് മാത്രമല്ല, അതിലുപരി അവര് ഉയർന്ന് പറക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മുടെ സ്കൂൾ പ്ലഡ്ജ് തന്നെ, നമ്മുടെ പ്ലാനറ്റ് പ്ലഡ്ജില് ലെറ്റ്സ് ഫ്ലൈ ഹൈ ഓവർ ദി വേൾഡ്, നമുക്ക് അഭിമാനിക്കുന്ന രീതിയിൽ നമ്മൾ 10:30 to 12:30 വരെയുള്ള ഒരു സെഷൻ കൂടി ഇന്ന് നടക്കുന്നുണ്ട്.
അത് വിവിധ സ്കൂളുകളുടെ പ്രിൻസിപ്പൾസും ട്രെയിനേഴ്സും കരിക്കുലം കമ്മിറ്റി മെമ്പേഴ്സും ഒക്കെ അതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, അത് ഈ ലിങ്ക് അല്ല, സഹോദരിയുടെ ഒരു ലിങ്ക് ഉണ്ട്, ഞാനത് ദീപ മിസ് ഷെയർ ചെയ്തിട്ടുണ്ടല്ലേ. ഓക്കെ, അതിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും നമുക്ക് മീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അവിടെ പറയാം, ഞാൻ മാത്രമല്ല. അപ്പൊ അവിടെയും നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം, നമ്മുടെ സ്കൂളിൽ ചെയ്യുന്നത് എങ്ങനെയാണല്ലോ, നിങ്ങളുടെ സ്കൂളിൽ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് എങ്ങനെയാണോ തുടങ്ങി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. പിന്നെ മറ്റൊന്ന്, പി ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ ഫോം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞതാണ്, ദോസ് ഹു ആർ ഇൻട്രസ്റ്റഡ് അവർക്ക് എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യാം. എന്റെ പേഴ്സണൽ മെസ്സേജ്, എന്റെ വാട്സപ്പ് നമ്പർ ഉണ്ട് നിങ്ങൾക്ക് അറിയാം, ആ നമ്പറിലേക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം, 8592813331 എന്നുള്ളതാണ് എന്റെ നമ്പർ. ഈ നമ്പറിലേക്ക് പേരൻസ് എന്ത് ചെയ്യാം, നിങ്ങളുടെ പേരും കുട്ടിയുടെ പേരും വെച്ചൊരു മെസ്സേജ് അയക്കാം. അപ്പൊ നിങ്ങൾ പി ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പോകും. ഇങ്ങനെ എല്ലാ ക്ലാസ്സിലും, എൽ കെ ജി ടു പ്ലസ് ടു വരെയുള്ള ക്ലാസ്സിൽ നമ്മൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഫോം ചെയ്യുന്നു. സ്കൂളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇടയ്ക്ക് നമ്മൾ ഇവരുമായിട്ട് ഈ പാരന്റ്സുമായിട്ട് ഡിസ്കസ് ചെയ്യും. ഒരിക്കലും അതിന് ഒരു മീറ്റിംഗിന് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, റോസ്ഫിയ ഇബ്രാഹിം ബാബു. ഓക്കെ, ആസിയ ബാബുവിന്റെ ഉമ്മയാണല്ലേ. ഓക്കെ, പറയും, നിങ്ങളുടെ അഭിപ്രായം എന്താ? അപ്പൊ ഇനി കർക്കിടക വാവ് തുടങ്ങിയ അവധി ദിവസങ്ങളിൽ ക്ലാസ് ഉണ്ടായിരിക്കണം എന്നാണ് പേരന്റ്സ് ആവശ്യപ്പെട്ടത് അല്ലേ. അപ്പൊ ഇനി എല്ലാ അത്തരം അവധി ദിവസങ്ങളും സൺഡേ ഹോളിഡേ ആയിരിക്കും. ഓക്കെ ഓക്കെ, സൺഡേ ഹോളിഡേ ആയിരിക്കും. സാറ്റർഡേ 9th-ഉം 10th-ഉം ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ ടൈംടേബിൾ നേരത്തെ സ്ക്രീൻ ഫീഡ് ആയിട്ടാണ് സെറ്റ് ചെയ്തെങ്കിലും അത് ഞാൻ മാറ്റം വരുത്തുന്നത്. ഓക്കെ, 9th-ഉം 10th-ഉം. ഓക്കെ, ഇനി എല്ലാ സൺഡേയിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ സമയത്ത് 7:30-8:30 നമുക്ക് ഇവരുടെ മീറ്റിംഗ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അറേഞ്ച് ചെയ്യാം. 9th-ലെയും 10th-ലെയും പാരന്റ്സ്, ആ സമയത്ത് പാരന്റ്സും കുട്ടികളും ഉണ്ടാകും. ഓക്കെ ഓക്കെ, ഇനി അതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അഥവാ ഇൻ കേസ് എനിക്ക് അസുഖം വന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും എനിക്ക് പകരം വേറൊരാള് ദീപാമിസ് ഉണ്ടാവും. ദീപാമിസ് ഇല്ലെങ്കിൽ വേറൊരാൾ ഉച്ച പിന്നെ അത് ക്ലാസ് നടക്കണം. ഓക്കെ സർ. അപ്പൊ ഇവിടെയുള്ള സൈനയുടെ പാരന്റ്, ഐറിൻ സിജോയുടെ പാരന്റ്, അസിയ ബാബിയുടെ പാരന്റ് അല്ലേ, അവര് ഇബ്രാഹിം ബാബുവാണ് അവരുടെ പേര്. ഓക്കെ, ഐറിൻ സിജോയുടെ മമ്മയുടെ പേരെന്താ? ജോളി ജോയ്. ജോളി ജോയ്. ഓക്കെ, സൈന മിസ് സൈനയുടെ പേരന്റിന്റെ പേര് മൗന. മൗന. അപ്പൊ ഈ മൂന്ന് ആളുകളാണ് ഇപ്പൊ ലാസ്റ്റ്. റോസ്, റോസ് സ്ക്രീൻ കാണുന്നില്ല. ആ സ്ക്രീൻ സ്ക്രീൻ കാണുന്നില്ല റോസ്. ആ ഓക്കെ, റോസ് അമ്മയായിട്ട് ഇന്നലെ കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അമ്മ പറഞ്ഞത് ഈ സൺഡേ ഹോളിഡേസിലൊക്കെ ശരിക്ക് ഹോളി മാസ് അല്ലെ, കുർബാന നടക്കുന്ന സമയമുള്ള കുറച്ചേ ഉള്ളു അല്ലെ, എത്ര സമയമുള്ളു? 7:30-8:30 പ്രശ്നമില്ല. നമ്മൾ ഈ പ്രോഗ്രാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാനിത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും, ലിങ്ക് അയച്ചിരും, അപ്പൊ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ റോസിന്റെ അമ്മയായിട്ട് ഞാൻ ഇന്നലെ വൈകിട്ട് സംസാരിച്ചിരുന്നു സൂമിൽ തന്നെ, മോർണിംഗ് സമയത്ത് തന്നെ ഈവനിങ്. ഓക്കെ, അപ്പൊ റോസിനോട് ഞാൻ ചോദിച്ചിരുന്നു ഇങ്ങനെ കർക്കിടക വാവിന് ക്ലാസ് വെക്കണമെന്ന്. അപ്പൊ റോസ് ഒന്ന് വേണ്ടെന്ന് അല്ലെ, കുറെ സമയം ചോദിച്ചു കുട്ടികളുടെ ഇന്ന് മോർണിംഗ് അസംബ്ലി. പക്ഷെ ഇപ്പൊ പാരന്റ്സ് ഒക്കെ പറഞ്ഞ വേണ്ടെന്നാണ്. ഒരിക്കലും അവര് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്ലാസ് കാരണം അവർക്ക് ഭയങ്കര മുഷിപ്പും ബോറിംഗും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ക്ലാസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇപ്പൊ മോർണിംഗ് അസംബ്ലിയിൽ ഞാൻ ഒരിക്കലും അവരോട് പറയുന്നില്ല വരണമെന്ന്, പക്ഷെ അവർ വരുന്നത് ദേ ആർ ഇൻട്രസ്റ്റഡ്. അതുകൊണ്ടാണ് എന്നെ പോലെ തന്നെ ക്ലാസ്സും ആ രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. ഇൻ കേസ് കുട്ടികൾക്ക് ക്ലാസ് ഇഷ്ടമില്ലെങ്കിൽ, ക്ലാസ് വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതിന് കുറ്റക്കാരും അതിന്റെ യഥാർത്ഥ പ്രതി ഞാനാണ്. കാരണം ഞാൻ ടീച്ചേഴ്സിനെ ആ രീതിയിൽ ഫൈൻ ട്യൂൺ ചെയ്യാത്തതുകൊണ്ടും സ്കൂൾ ആ രീതിയിൽ ഫങ്ഷനിങ് അല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഇറ്റ്സ് മൈ എന്താണ് മൈ ലിമിറ്റേഷൻ. പക്ഷെ എനിക്കത് തിരുത്താനുള്ള സ്കോപ്പ് ഉണ്ട്, ഞാൻ കാണുന്നുണ്ട്. അപ്പൊ റോസിന്റെയും അമ്മയുടെ പേരെന്തായിരുന്നു? റോസിനമ്മ ലിസ്ത. അപ്പൊ ഈ ആളുകളെ ഞാന് നമ്മുടെ പി ടി എക്സിക്യൂട്ടീവിലേക്ക് നോമിനേറ്റ് ചെയ്യണം, കാരണം വേറെ ഇനി ആളുകൾ വരണല്ലോ. അപ്പൊ ഇഫ് യു ആർ ഇൻട്രസ്റ്റഡ്, അപ്പൊ നിങ്ങളുടെ പേരും കുട്ടിയുടെ പേരും എന്റെ ഇതിലേക്ക് വാട്സപ്പിലേക്ക് അയച്ചുതരാം. ഐ എം ഇൻട്രസ്റ്റഡ് ടു ബി എ മെമ്പർ ഇൻ ദി പി ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്ന്. ഇങ്ങനെ എല്ലാ ക്ലാസ്സിലും നമ്മൾ ആക്റ്റീവ് ആയിട്ടുള്ള പാരന്റ്സിനെ എന്ത് ചെയ്യാം, അവർക്ക് ജോയിൻ ചെയ്യാം. എന്നിട്ട് നമ്മൾ പി ടി എ കമ്മിറ്റി ഉടൻ
ഉണ്ടാക്കും. ഇപ്പൊ സ്കൂളില്ല എന്നുള്ളതുകൊണ്ട് സ്കൂളിലെ ഓരോ കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട് പാരന്റ്സുമായിട്ട്. കുട്ടി എന്തൊക്കെ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് വളരെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നോർമലി സ്കൂൾ തുറന്നിട്ടാണ് ജനറൽ ബോഡി പി ടി എ ഒക്കെ വരുന്നത്. ഓക്കെ, നമ്മുടെ ജനറൽ ബോഡി നോർമലി സി ബി എസ് ഇ സ്കൂളുകളുടെ പി ടി എ കമ്മിറ്റി എന്ന് പറയില്ല, എസ് എം സി ആണ്, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി എന്ന് പറയും. അത് മാനേജ്മെന്റ് ആണ് കുറച്ച് പിന്നെ പാരന്റ്സിനെ അതിലേക്ക് തെരഞ്ഞെടുക്കുക, എലക്ഷൻ വെച്ചിട്ടല്ല, അതാണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി. പക്ഷെ എനിക്കൊന്ന് പി ടി എ സിസ്റ്റം ഇപ്പൊ ഗവൺമെന്റ് സ്കൂളിലൊക്കെ നടക്കുന്നത് വളരെ അട്രാക്റ്റീവ് ആണ്. അതുകൊണ്ട് ഫ്രം എൽ കെ ജി ടു പ്ലസ് ടു വരെയുള്ള പാരന്റ്സിന്റെ ഇടയിൽ നിന്നും താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വരാം. അവരെ ഡിസ്കസ് ചെയ്തിട്ടാണ് സ്കൂളിലല്ല, കാരണം സ്കൂൾ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് സ്കൂള് അല്ലേ. നമ്മൾ ഫീസ് അടച്ച് പഠിക്കുന്ന എന്തിനാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. സ്കൂൾ ഇറ്റ്സ് ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് സ്കൂൾ നടത്തുന്നത് അല്ലേ, ആണോ? ആ അപ്പം കുട്ടികളുടെ പാരന്റ്സ്, കുട്ടികൾക്ക് പലപ്പോഴും വോയിസ് ഉണ്ടാവില്ല, പാരന്റ്സിന് വളരെ പ്രധാനപ്പെട്ട റോളുണ്ട് അല്ലേ. പാരന്റ്സിന് ഇസ് വെരി ഇമ്പോർട്ടന്റ് റോൾ. ഓക്കെ, സേനയുടെ ഗ്രാൻഡ് മദർ ആണോ അത്, ഒന്ന് പരിചയപ്പെടുത്തു. ആ സാർ, ഇറ്റ്സ് മൈ ഗ്രാൻഡ് മാ. ഓ ദാറ്റ്സ് റൈറ്റ്. ഹാപ്പി മോർണിംഗ്. ഹാപ്പി മോർണിംഗ്. ഓക്കെ, നമ്മള് സേന എങ്ങനെയുണ്ട്, ആക്റ്റീവ് ആണോ? ആക്റ്റീവാ. ഓക്കെ ഓക്കെ ഓക്കെ. സേനയുടെ ഒരു ഒരു ഡോഗ് ഉണ്ടല്ലോ, അതിന്റെ പേരെന്തായിരുന്നു? റോട്ട്വില്ലർ. അപ്പൊ പേര് പറഞ്ഞോ? ടോബി ആൻഡ് അയ്യ. റൂബിയൻ, ടോബി, ടോബി രണ്ട് രണ്ടെണ്ണാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം വീട്ടിൽ അതിനൊക്കെ കെയർ ചെയ്യുന്നുണ്ടല്ലേ? ഇടക്ക് അവരോടൊക്കെ പോയി സംസാരിക്കണം. നമ്മുടെ മരങ്ങൾ, പക്ഷികൾ, ഇവരൊക്കെ ജീവനുള്ള ആളുകളാണല്ലേ, ലിവിങ് ഓർഗൻസ് ആണ്. അപ്പൊ അവരോടൊക്കെ സംസാരിക്കുന്ന നമുക്ക് ഒരുപാട് ക്രിയേറ്റിവിറ്റി ഉണ്ടാവും. ഓക്കെ, അപ്പൊ എനിവേ ഞാൻ കൺക്ലൂഡ് ചെയ്യുന്ന സമയം ടു ലേറ്റ്, നമുക്ക് 12:30 തന്നെ, സോറി 10:30 വരെ മീറ്റിംഗുകളുണ്ട്. അപ്പൊ ഞാൻ കണ്ടിന്യൂ ചെയ്യാം. സ്കൂൾ ഈസ് ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കൂള്, അല്ലാതെ സ്കൂൾ എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിനോ പ്രിൻസിപ്പളിനോ മാനേജർക്കോ ഉള്ളതല്ല. അപ്പൊ നമ്മളുടെ രീതിക്ക് അനുസരിച്ചല്ല, കുട്ടികൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിലാണ് നമ്മൾ ഇതിന് മാറ്റേണ്ടത്. അപ്പോഴാണ് സ്കൂൾ ഒരു ചൈൽഡ് സെന്റേർഡ് സ്കൂളായി മാറുന്നത്. ദീപാ മിസ് ഇവിടെ ഉണ്ട്, ക്ലാസ് ടീച്ചർ ഉണ്ട്, അറിയാം. അധ്യാപകർ ഓരോരുത്തരും ക്ലാസ് എടുക്കുന്നത് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ്. അതുകൊണ്ട് ഇനി മുതൽ ഒരു കുട്ടി പറയുന്നു, നിങ്ങൾ പഠിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നത് പോലെ നിങ്ങൾക്ക് പഠിപ്പിച്ചുകൂടെ എന്ന കുട്ടിയുടെ ഏറ്റവും സ്വാഭാവികമായ നിഷ്കളങ്കമായ ചോദ്യമാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത്. കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ അവരോട് ചോദിച്ച്, അതുകൊണ്ടാണ് ഞാൻ പി ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി നേരത്തെ ഫോം ചെയ്തിരിക്കുന്നത്. അപ്പം പാരന്റ്സുമായിട്ട് സംസാരിച്ച് പാരന്റ്സിനോട് ആദ്യം ഓരോ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഓരോ റിഫോംസ് ചെയ്യുക. അല്ലാതെ എനിക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു പരീക്ഷണം നടത്താന്നുള്ള ഒരു സ്ഥലമല്ല സ്കൂള്. കാരണം പരീക്ഷണം ചിലപ്പോൾ വിജയിച്ചിട്ടില്ലെങ്കിൽ, നമുക്കറിയാം ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ ഒരുപാട് പരീക്ഷണം നടക്കുന്നുണ്ട്. ഓരോ വകുപ്പ് മന്ത്രിമാർ വരും, ഓരോ പിന്നെ ഡി പി ഐമാർ വരും, ഇപ്പൊ സി ബി എസ് സിക്ക് ആണെങ്കിൽ ഓരോ ചെയർമാൻ വരും. ഓരോ സമയത്ത് മാറിക്കൊണ്ടിരിക്കും അല്ലെ. ഈ സമയത്ത് സി ബി എസ് സിയുടെ അക്കാഡമിക് ഡയറക്ടർ മാറിക്കൊണ്ടിരിക്കും. ഈ സമയത്ത് കാക്കത്തൊള്ളായിരം പദ്ധതികളാണ് സ്കൂളുകളിൽ നടപ്പിലാക്കുക. ഇതൊന്നും പിന്നീട് തുടർന്ന് പോകണമെന്നില്ല. ഇപ്പൊ സി ബി എസ് സിക്ക് നല്ലൊരു ഇവാലുവേഷൻ സിസ്റ്റം ഉണ്ടായിരുന്നു, സി സി ഇ, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ. വിനീത് ജോഷി സി ബി എസ് ഇ ചെയർമാൻ ആയിരുന്ന സമയത്ത്, അന്ന് കപിൽ സിബിലായിരുന്നു ഹ്യൂമൻ മിനിസ്ട്രിയിലുണ്ടായിരുന്നത്. അപ്പൊ വളരെ എക്സലന്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആയിരുന്നു അന്ന് വന്നിരുന്നത്. ഓക്കെ, പക്ഷേ പിന്നീട് എന്ത് ചെയ്തു, സി ബി എസ് ഇ പിന്നെയും പിറകോട്ട് പോയി. പക്ഷേ സി ബി എസ് ഇയും കേരള ഗവൺമെന്റും പിറകോട്ട് പോയാലും നമ്മുടെ സ്കൂള് പിറകോട്ട് പോകില്ല. സ്കൂളിൽ അത് ചെയ്യാനുള്ള ഫ്രീഡം ഈ കരിക്കുലൊക്കെ തരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ എപ്പോഴും ഓൾവേസ് വി ആർ ഓൺ ദി ടോപ്പ്. അപ്പം നമ്മൾ ഇതിനെ വിശേഷിപ്പിച്ച് തന്നെ അല്ല സർ, നോളജ് പാരഡൈസ് എന്ന്, അറിവിന്റെ സ്വർഗമാണ്. സ്വർഗത്തിൽ സങ്കടങ്ങൾ ഉണ്ടാവില്ല, വിഷമം ഉണ്ടാവില്ല. ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച പാഠ്യപദ്ധതിയായിട്ടുള്ള ഹാപ്പിനെസ് കരിക്കുലം, ഹാപ്പി ഗോജി എന്ന് പറയും, പെഡഗോജി ഓഫ് ഹാപ്പിനെസ്, ഇതാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ടീച്ചേഴ്സിനെ ടീച്ചർ എന്ന് വിളിക്കുന്നില്ല, ഹാപ്പിനെസ് കോച്ച് എന്നാണ് വിളിക്കുന്നത്. പ്രിൻസിപ്പളെ ചീഫ് സെർവന്റ് അല്ലെങ്കിൽ നോളജ് ആർക്കിടെക്ട് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, പാരന്റിനെ നമ്മൾ വിളിക്കുന്നത് ബെസ്റ്റ് ടീച്ചർ എന്നുള്ള, ഓരോ പാരന്റും ഒരു ടീച്ചറാകണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ഓരോ വീട്ടിലെയും ഒരു രക്ഷിതാവിനെ ഒരു പിന്നെ ടീച്ചറാക്കി മാറ്റാനുള്ള ഒരു പ്രോസസ് കൂടി നമ്മുടെ പാരന്റിംഗ് വർക്ക്ഷോപ്പിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് യു ആർ ആൾവേസ് വെൽക്കം ടു അവർ പാരന്റിംഗ് വർക്ക്ഷോപ്പ് ദാറ്റ് വി ആർ കണ്ടക്ടിങ് ഇൻ കൊളാബറേഷൻ വിത്ത് ദി
Sahodaya School Complex, New Generation Sahodaya School Complex, and World School Alliance and Chamber of Education. ഈ മൂന്ന് നാല് ഏജൻസി ആയിട്ട് സഹകരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോസസ് ചെയ്യുന്നത്. അപ്പോഴാണ് ബെസ്റ്റ് ക്വാളിറ്റി കിട്ടുന്നത്. അപ്പം 10:30 to 12:30 ടുഡേ എവറി സൺഡേ വി ഹാവ് എ പ്രോഗ്രാം. ഓക്കെ, താങ്ക് യു സോ മച്ച്. എനിത്തിങ് എൽസ് ടു സേ? Deva miss, let's wind up now. Yes sir. Okay. I am not clear, so I keep my audio off. Okay, okay, thank you. Thank you. Anything else? Sena? No sir. Okay, okay. Okay, thank you. Thank you so much. Thank you all.